ഹരേ കൃഷ്ണ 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 ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി പ്രണാം. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 6, 6ാമത്തെ അധ്യായത്തിൽ എത്തി നിൽക്കുകയാണെന്ന്. അധ്യായം 6 ധ്യാനയോഗം. 6ാമത്തെ ദിവസമാണ് നമ്മൾ ഇന്ന് ക്ലാസ് തുടങ്ങിയിട്ട്. 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏത് യോഗത്തിലാണ് വരുന്നത്? ഓർമ്മയുണ്ടോ? 1 മുതൽ 6 വരെ കർമ്മയോഗം. കർമ്മയോഗത്തിലാണ് വരുന്നത് അല്ലെ. അപ്പൊ കർമ്മയോഗത്തിലെ ലാണ് ഇപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗത്തിലാണ് വരുന്നത്. അതില് അപ്പൊ കർമ്മയോഗത്തിലെ ലാസ്റ്റത്തെ അധ്യായം അതാണെന്ന് നമ്മൾ നോക്കുന്ന ധ്യാനയോഗം. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? ഹരേ കൃഷ്ണ. ഇന്നലത്തെ അധ്യായത്തിൽ 5ാമത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ കണ്ടത്? ഭക്തിയുതമായ കർമ്മമാണ് വേണ്ടതെന്ന് പറഞ്ഞു അല്ലെ. കർമ്മം ചെയ്യുക എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു. ഭക്തിയോടെ കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുക. ഭക്തിയുടെ ഭഗവത് സേവനമാണ് ഏറ്റവും ശ്രേയസ്കരമായത്, ശ്രേഷ്ഠമായതെന്ന് ഭഗവാൻ പറഞ്ഞു. അതാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമായിട്ടുള്ളതെന്ന് ഭഗവാൻ ഇന്നലെ പറഞ്ഞു തന്നു. പിന്നെ വേറെ എന്ത് പറഞ്ഞു തന്നു നമുക്ക്? കൃഷ്ണാവബോധം ഉണ്ടായിരിക്കണം. പഞ്ചേന്ദ്രിയ നിയന്ത്രണങ്ങൾ. അതെ, ഇന്ദ്രിയ നിയന്ത്രണം. പിന്നെ സമാധാനം. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും എന്ത് നേടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. സന്തുഷ്ടി, സമാധാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതും കൂടി നമ്മൾ പറഞ്ഞു. പിന്നെ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയെ എന്ത് ബാധിക്കുന്നില്ല? പാപമാലിന്യങ്ങളൊന്നും ബാധിക്കുന്നില്ല അല്ലെ. താമരയിലെ വെള്ളം പോലെ എന്ന് പറഞ്ഞു നമ്മൾ അല്ലെ. അങ്ങനെയല്ലേ പറഞ്ഞത്? താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാക്കൾ പോലെ ആ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങള് ബാധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയെ കുറിച്ചും അല്ല, സാധാരണ ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തി, രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നല്ലോ. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എല്ലാം ഭഗവാനെ സമർപ്പിച്ച് ചെയ്യും. ശാരീരിക ബോധത്തിലുള്ള വ്യക്തി എല്ലാം തനിക്ക് വേണ്ടി ചെയ്യും. അപ്പൊ എന്താണ്? ആ വ്യക്തിക്ക് സമാധാനം ഉണ്ടാവില്ല. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്കാണെങ്കിലോ
സമാധാനം ഉണ്ടാകും. കാരണം അതില്ലാതും ആർക്കാണ് സമർപ്പിക്കുന്നത്? ഭഗവാനായിരിക്കും ആ വ്യക്തി സമർപ്പിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് നമുക്ക് എന്ത് വേണം? മനസ്സ്, ബുദ്ധി, ആശ്രയം, വിശ്വാസം. ഇത് എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ പരമ്പൊരുൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറഞ്ഞു? നമ്മള് മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. തത്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ പറഞ്ഞു അല്ലെ. പിന്നെ പറഞ്ഞു അറിവും വിനയം ഉള്ളൊരു പണ്ഡിതൻ എങ്ങനെയാണ് എല്ലാവരെയും കാണുന്നതെന്ന് കണ്ടു. എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് സമദർശനത്തോടെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? ഒരു പണ്ഡിതന് സാധിക്കും. പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള അജ്ഞാനം നേടിയ വ്യക്തിക്ക് സാധിക്കും. അപ്പൊ മനുഷ്യനായാലും മൃഗമായാലും ആരായാലും ആ വ്യക്തിയെ സംബന്ധിച്ച് എന്താണ്? ഒരുപോലെയാണ്. കാരണം എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടെന്നും എല്ലാം ഭഗവാന്റെ അംശമാണെന്നും ചെയ്ത പൂർവ്വജന്മത്തിന്റെ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഞാൻ ഇന്ന് മനുഷ്യ ശരീരത്തിലിരിക്കുന്നതും അവര് മൃഗമായിട്ടുള്ളതെന്ന് ആർക്കറിയാൻ സാധിക്കും? ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു ഇന്നലെ? ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ദുഃഖങ്ങളിൽ ദുഃഖിക്കുകയോ. അങ്ങനെ ആരാണ് ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തി? ആ വ്യക്തിയുടെ ലക്ഷണങ്ങളൊക്കെ അല്ലെ. സന്തോഷം വന്നാൽ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നാൽ കൂടുതൽ ദുഃഖിക്കുന്നില്ല. എപ്പോഴും സ്ഥിരചിത്തനായിരിക്കും, സ്ഥിരബുദ്ധിയോടെ ഇരിക്കുന്നവരായിരിക്കും, അസംഭ്രാന്തനായിട്ട് ഇരിക്കുന്നവനാണ്. അങ്ങനെയുള്ള വ്യക്തിയാണ് എന്ത്? ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി എന്ന് പറയുന്നത്. പിന്നെന്താണ്? എങ്ങനെയുള്ളവർക്കാണ് ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കുക നമ്മൾ കണ്ടു അല്ലെ. സംശയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നവർക്ക്, പിന്നെന്താണ്? എപ്പോഴും ആത്മാവിന്റെ സാക്ഷാത്കാരത്തിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, എല്ലാ ജീവാത്മാക്കളെയും ഭഗവാനിലേക്ക് അടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് സാധിക്കും? സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടി ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കുന്നുള്ളതും നമുക്ക് മനസ്സിലായി. പിന്നെ ലാസ്റ്റ് ശ്ലോകത്തില് നമ്മൾ പറഞ്ഞു ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുന്ന വ്യക്തിക്ക് ഭൗതികമായ ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാൻ സാധിക്കുന്നു കണ്ടു. എങ്ങനെയാണ് ശ്ലോകം പറഞ്ഞത്? പ്രോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ഞാൻ ത്വമാം ശാന്തി മൃച്ഛതി. അതായത് യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി അങ്ങനെയുള്ള വ്യക്തിക്ക് ക്ലേശങ്ങളെല്ലാം മാറി ശാന്തി നേടാൻ സാധിക്കുന്നുള്ളത് മനസ്സിലായില്ലേ? അതാണ് ഇതിലെ ഈ ശ്ലോകം എങ്ങനെയാണ് അറിയപ്പെടുന്നത്? കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് ശാന്തി നേടാൻ ശ്ലോകം ശാന്തി ശ്ലോകം. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നാണ് ഈ ശ്ലോകം അറിയപ്പെടുന്നത്. ശാന്തി ശ്ലോകം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ ഇനി അടുത്തത് അധ്യായം 6 ധ്യാനയോഗം. നമ്മൾ 6ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. 5ാമത്തെ അധ്യായം എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായി. ഇനി 6ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ധ്യാനയോഗം. അപ്പൊ ധ്യാനയോഗം എന്ന് പറഞ്ഞാൽ, ധ്യാനം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്? ധ്യാനിക്കുക അല്ലെ. ധ്യാനിക്കുന്നതാണ്. നമ്മളത് ഒരു ഭാഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരമസത്യത്തിന്റെ 3 ഭാവങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. ഓർമ്മയില്ലേ? അതില് പരമാത്മാ രൂപത്തില് നമുക്ക് എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് പറഞ്ഞു. നമ്മള് ധ്യാനത്തിലൂടെയാണ് നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ. കുറെ നാളുകൾ നമ്മൾ എന്ത് ചെയ്യണം? ധ്യാനത്തിലിരിക്കുമ്പോ നമുക്ക് ഇഷ്ടമുള്ള രൂപം നമ്മൾ ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? നമ്മൾ പറഞ്ഞു പരമാത്മാ സാക്ഷാത്കാരം. അപ്പൊ ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. തപസ് ചെയ്ത് ഒക്കെ സാധിച്ചിരുന്നു. അപ്പൊ അതാണ് നമ്മളെ 6ാമത്തെ അധ്യായം ധ്യാനയോഗം. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ ഇതിലെ അഷ്ടാംഗയോഗിയെ കുറിച്ചാണ് മെയിൻ ആയിട്ട് ഈ അധ്യായത്തിൽ പറയുന്നത്. പക്ഷെ ഭഗവാൻ പറയുന്നുണ്ട് ഈ കലിയുഗത്തില് ഇതിനത്ര പ്രചാരമില്ല, അല്ലെങ്കിൽ അത്ര പ്രാധാന്യമില്ല. പക്ഷെ എന്നാലും നമ്മളില് 6ാമത്തെ അധ്യായം പറയുന്നത് അഷ്ടാംഗയോഗിയെ കുറിച്ചാണ് ഇതിൽ പറയുന്നത് കൂടുതലും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ധ്യാനയോഗം. ഗീതാ മഹാത്മ്യം. ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു എന്നാണ് പറയുന്നത്. ഈ 32 അപരാധങ്ങള് നമ്മൾ 3ാമത്തെ ലെവലിൽ പറയും ഇതൊക്കെ ഏതാണെന്ന് കേട്ടോ.
ഹരേ കൃഷ്ണ. അധ്യായത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച നാനിരഗ്നിർന ചാക്രിയഃ. ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. ഭഗവാൻ പറയാണ് ഇവിടെ, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മികമായൊരു ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സന്യാസി എന്ന് പറയാം. അയാളാണ് യഥാർത്ഥത്തിലുള്ള യോഗിമാര് തന്നെയാണ്, അയാൾ തന്നെയാണ്. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല ആര്? സന്യാസി എന്ന് പറയുന്നത്. അപ്പോ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ഒരു ബാധ്യത, നമ്മളെ ധാർമ്മികമായിട്ടുള്ള നമ്മുടെ ഒരു ബാധ്യതയാണ് എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന വ്യക്തിയെ സന്യാസി എന്ന് പറയാം. അല്ലാതെ ഉപേക്ഷിക്കാന്ന് വെച്ചാൽ, അഗ്നിഹോത്രം എന്ന് വെച്ചാൽ എന്താണ്? ദിവസേന ചെയ്തു പോകുന്ന കുറെ കർമ്മങ്ങളിൽ അത്തരത്തിലുള്ള എന്താ പറയാ അതിന് വേറെ, അഗ്നിഹോത്രം, അങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ, സന്യാസിമാര് ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ അത് ഉപേക്ഷിച്ചവനോ അല്ലെങ്കിൽ കടമ നിർവഹിക്കാത്തവനോ ആരല്ല? സന്യാസി അല്ലാന്ന്. ഇനി യോഗ നമ്മൾ പറഞ്ഞല്ലേ, യോഗം നമുക്കറിയാം, നമ്മൾ പറഞ്ഞില്ലേ, കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, അഷ്ടാംഗ യോഗം, കുറെ യോഗകളുണ്ട്. അപ്പൊ ഇത് യോഗ, ഈ പറയുന്നത് യോഗയാണോ എന്നാണ് ചോദിക്കുന്നത്. ഇതിനെ നമുക്ക് യോഗ എന്ന് പറയാൻ പറ്റും. ഈ കാണുന്ന പിക്ചർ, ഇതിനെ നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കുമോ? അങ്ങനെ കുറച്ച് പിക്ചർ തന്നിട്ട് ചോദിക്കാണ്. ഈ മണ്ണില് തല കുഴിച്ചിട്ട് ഈ നിൽക്കുന്നത്, ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഇതിനൊക്കെ യോഗ എന്ന് പറയാം. ഇതാണോ യോഗ? ഇതിനെയാണോ യോഗ എന്ന് പറയുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ശരിക്കും യോഗ എന്ന് പറഞ്ഞാൽ എന്താണ് യോഗ? ദൈവവുമായി ബന്ധിക്കുന്ന, ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? യോഗ എന്ന് പറയുന്നത്. കർമ്മയോഗ, ജ്ഞാനയോഗ, അഷ്ടാംഗ യോഗ, ഭക്തി യോഗ, ഇതാണ് യോഗ. യോഗ എന്ന് വെച്ചാല് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് യോഗ എന്ന് പറയുന്നത്. നമ്മളിപ്പോ കണ്ടതൊക്കെ എന്താണ്? ശരീരത്തിന് കൊടുക്കുന്ന ക്ലേശങ്ങളാണ്. തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് നിൽക്കുന്നതും ഇതൊക്കെ ചെയ്യുന്നതാണ് നമ്മുടെ ശരീരത്തിന് നമ്മൾ കൊടുക്കുന്ന ക്ലേശങ്ങളാണ് അല്ലെ? അതെല്ലാം യോഗ എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് യോഗ എന്ന് പറയുന്നത്. ഇനി ആ യോഗ നമ്മൾ പറഞ്ഞു, ഈ അധ്യായത്തില് അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ കലിയുഗത്തിൽ ഇത് പ്രയാസമേറിയതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ശരിക്കും നമ്മൾ പറഞ്ഞു, കൃഷ്ണാവബോധത്തോട് ചെയ്യുന്ന കർമ്മമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. പക്ഷെ ഇവിടെ അഷ്ടാംഗ യോഗയെ കുറിച്ച് പറഞ്ഞു തരുന്നത് മാത്രം, ഇത് പ്രയാസമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അഷ്ടാംഗ യോഗയുടെ 8 പടവുകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? യമ, നിയമ, പ്രാണായാമ, പ്രത്യാഹാര, ധ്യാനം, സമാധി. അതാണ് ഈ 8 അഷ്ടാംഗ യോഗയുടെ 8 പടവുകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. 8 എണ്ണം. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതാണ് 8 അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ. ഫസ്റ്റത്തത് യമം. യമം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ചില നിയന്ത്രണങ്ങൾ, നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ശീലങ്ങൾ, ഇതിനൊക്കെ നമുക്ക് എന്ത് പറയാം? യമം എന്ന് പറയാം. യമം എന്ന് പറയുന്നത് നമുക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള, നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ടാവും. അതിനെ നമുക്ക് എന്ത് പറയാം? യമം എന്ന് പറയാം. ഇനി നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ സ്വയം പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ പരിശീലിച്ച് ചെയ്തു കൊണ്ടുവരേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് എന്ത്? നിയമം എന്ന് പറഞ്ഞത്. അപ്പൊ യമം എന്ന് വെച്ചാല് നമ്മള് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ചിലത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അത് യമം. നിയമം എന്ന് പറഞ്ഞാല് നമ്മള് പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്തിൽ പറയാം? നിയമം എന്ന് പറയാം. യമം എന്ന് വെച്ചാല് ഉപേക്ഷിക്കേണ്ടത്, നിയമം എന്ന് പറഞ്ഞാല് ശീലിക്കേണ്ടത്. ഇപ്പൊ ശീലിക്കേണ്ടത്, ഉപേക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞാല് ഇപ്പൊ നമുക്ക് എന്ത് പറയാം? ഇപ്പൊ നമ്മള് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള, നമുക്ക് ഭക്തിക്ക് തടസ്സമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആണെന്ന് വിചാരിക്കും. അപ്പൊ നമുക്കത് ഉപേക്ഷിക്കേണ്ടതാണെങ്കിൽ അത് യമത്തിൽ വരും. ശീലിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നില്ല, പക്ഷെ നമുക്കിപ്പോ മനസ്സിലാവാണ് ഭക്തിക്ക് ആവശ്യമാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന വിചാരിച്ച നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണത് ശീലിച്ചു കൊണ്ടുവരാനായിട്ട് അല്ലെ? നിയമം. അപ്പൊ അതെന്തിൽ വരാം?
നമ്മളത് ശീലിക്കാനായിട്ട് തുടങ്ങാണ്. അപ്പൊ അതിനെ നിയമത്തിൽ കൊണ്ടുവരാം, നിയമം എന്ന് പറയാം. അപ്പൊ യമ, നിയമ. അടുത്തത് ആസന. ആസന എന്ന് വെച്ചാൽ എന്താണ്? മെഡിറ്റേഷൻ സീറ്റ് അല്ലെങ്കിൽ പോസ്റ്റർ. നമ്മളാ ഒരു പോസ്റ്റർ അല്ലെങ്കിൽ മെഡിറ്റേഷൻ സീറ്റ് എന്ന് പറയാം, ഇരിക്കുന്ന ഒരു പൊസിഷൻ, അതിനാണ് എന്ന് പറയുന്നത് ആസന. അപ്പൊ 3 പോയിന്റ്. ഫസ്റ്റത്തെ യമം. യമം എന്ന് വെച്ചാൽ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. നിയമ. നിയമം എന്ന് വെച്ചാൽ നമ്മൾ ശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. പിന്നെ മൂന്നാമത്തത് ആസന. ആസന എന്ന് വെച്ചാല് മെഡിറ്റേഷൻ സീറ്റ്. പിന്നെ പ്രാണായാമം. നാലാമത്തെ എന്താണ്? പ്രാണായാമം, അതായത് ബ്രത്ത് കൺട്രോൾ ചെയ്യുന്നത് അല്ലെ, നമ്മുടെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിനാണ് നമുക്ക് എന്ത് പറയാ? പ്രാണായാമം. 4 പോയിന്റ് നമ്മൾ പറഞ്ഞു. ഫസ്റ്റ് യമം, നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. നിയമം, നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. പിന്നത്തത് ആസന. ആസന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഡിറ്റേഷൻ സീറ്റ്. പ്രാണായാമം. പ്രാണായാമം എന്ന് വെച്ചാല് നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതാണ് പ്രാണായാമം. പിന്നെ അഞ്ചാമത്തത് പ്രത്യാഹാരം. പ്രത്യാഹാരം എന്ന് വെച്ചാല് വിഡ്രോവൽ ഓഫ് സെൻസ്, അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, അതാണ് പ്രത്യാഹാരം. പ്രത്യാഹാരം എന്ന് വെച്ചാൽ അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അപ്പൊ 5 പോയിന്റ്: യമ, നിയമ, ആസന, പ്രാണായാമം, യമ എന്ന് വെച്ചാല് നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ ശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. രാവിലെ എഴുന്നേൽക്കുന്നത്, രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നത്, ഇതൊക്കെ നമ്മൾ രാവിലെ ശീലിച്ചു വരാണെങ്കിൽ അതൊക്കെ എന്താണ്? നിയമത്തിൽ വരുന്നത്. ആസന എന്ന് പറഞ്ഞാല് മെഡിറ്റേഷൻ സീറ്റ്. പ്രാണായാമം എന്ന് വെച്ചാല് ശ്വാസത്തെ നിയന്ത്രിക്കുക. പ്രത്യാഹാരം എന്ന് വെച്ചാല് നിങ്ങളെ നിയന്ത്രിക്കുന്നത് പ്രത്യാഹാരം. ഇനി അടുത്തത് ധാരണ. ധാരണ എന്ന് വെച്ചാൽ എന്താണ്? കോൺസെൻട്രേഷൻ. നമ്മുടെ ധാരണ, ശ്രദ്ധ, കോൺസെൻട്രേഷൻ ആണ് എന്ത് വരുന്നത്? ധാരണയിൽ വരുന്നത്. കോൺസെൻട്രേഷൻ, നമ്മുടെ ശ്രദ്ധയിൽ പറയും നമുക്ക് എന്ത്? ധാരണ എന്ന് പറയാം. ഇനി ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡീപ്പായിട്ടുള്ള കോൺസെൻട്രേഷൻ, നമ്മൾ അത്രയും നമുക്ക് ശ്രദ്ധ, അതാണ് എന്ത്? ധ്യാനം എന്ന് പറയുന്നത്. അപ്പൊ ധ്യാനം എന്ന് പറഞ്ഞാല് നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ ആ ഒരു എന്താണോ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അത്ര ശ്രദ്ധയോടെ ചെയ്യുന്നതാണ് എന്ത്? ധ്യാനം. അത് കഴിഞ്ഞിട്ട് സമാധി എന്ന് പറഞ്ഞാലോ, സമാധി എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ഒന്നും മനസ്സിലാക്കുന്നില്ല, ചുറ്റും നടക്കുന്നതൊന്നും നമ്മൾ അറിയുന്നില്ല. നമുക്ക് കണ്ണടച്ചാലും കണ്ണു തുറന്നാലും നമ്മൾ എന്തിലാണോ ആരെയാണോ ഫോക്കസ് ചെയ്തിരിക്കുന്നത് അവരെ മാത്രം കാണുന്നൊരവസ്ഥ, പരമാനന്ദത്തിൽ എത്തുന്നൊരവസ്ഥ, അതാണ് എന്ത്? സമാധി എന്ന് പറയുന്നത്. അപ്പോ അഷ്ടാംഗയോഗയുടെ 8 പടവുകള്: യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. എന്തൊക്കെയാണത്? യമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങള്. നിയമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശീലിക്കേണ്ട കാര്യങ്ങള്. എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ സീറ്റ്. പ്രാണായാമം പ്രത്യാഹാരം നിയന്ത്രിക്കുക. ധാരണ എന്ന് വെച്ചാൽ ഏതാണ്? കോൺസെൻട്രേഷൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ധ്യാനം, ഡീപ്പായിട്ടുള്ള ശ്രദ്ധ, കോൺസെൻട്രേഷൻ. അത് കഴിഞ്ഞിട്ട് സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സമാധിയിൽ വരാം. സമാധിയിൽ വരുമ്പോ നമ്മൾ എങ്ങനെയായിരിക്കും? നമുക്ക് ചുറ്റും ഒന്നും മനസ്സിലാക്കാത്ത അതീന്ദ്രിയമായ ഒരു സന്തോഷത്തിലായിരിക്കും. നമ്മൾ ഏത് രൂപത്തെയാണോ എന്തിനാണോ നമ്മൾ ധ്യാനിച്ചത് അതിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് കണ്ണടച്ചാലും കണ്ണു തുറന്നാലും നമുക്ക് അത് കാണാനായിട്ട് സാധിക്കുന്ന ഒരവസ്ഥ, പരമാനന്ദത്തിൽ എത്തിയ ഒരവസ്ഥ, അതാണ് ഇത് സമാധി എന്ന് പറയുന്നത്. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറയുന്നത്. മനസ്സിലായത്? ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? നമുക്ക് നിയന്ത്രണം. എന്തിനെ നിയന്ത്രിക്കുക? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം എല്ലാത്തിന്റെയും. അപ്പൊ ഇവിടെ മനസ്സിനെ നിയന്ത്രിക്കാനും നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കണം, ബുദ്ധിയെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം അല്ലെ? നമ്മുടെ ലക്ഷ്യം ഇതാണ്, നിയന്ത്രണം, ഇന്ദ്രിയ നിയന്ത്രണം, മനസ്സിനെ നിയന്ത്രിക്കുക. അതാണ് ഇവിടെ ഈ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തില് അപ്പൊ എന്താ ഭഗവാൻ പറഞ്ഞു തരുന്നത്? ഉത്തരേതാത്മനാത്മാനം ആത്മനാമവസാദയേത് ആത്മൈവശ്യാത്മനോ ബന്ധുർ ആത്മൈരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ഭക്തനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രുവും.
അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കാനായിട്ട് ഉദ്ധരിക്കാൻ ശ്രമിക്കണം, അധപതിക്കാൻ ഒരു മിനിറ്റ്. സൗണ്ട് പ്രോബ്ലം വരുന്നുണ്ടോ നിങ്ങൾക്ക്? ഡിസ്റ്റർബ് വരുന്നുണ്ടോ? ഇല്ല അല്ലെ? ഇടയ്ക്കിടയ്ക്ക് എന്ത് മാതാജി? ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ വരുന്നുണ്ടോ? ഇല്ല ഇല്ല. ഇല്ല മാതാജി. ഇല്ല മാതാജി. പുറത്തൊരു ബഹളം ഉണ്ടാവുമെന്ന് ചോദിച്ചു. ഹരേ കൃഷ്ണ. അപ്പൊ മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ഭക്തനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രുവും. അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെയാണ് ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്, അധപതിക്കാൻ പാടില്ല. ഭക്തനായ ആത്മാവിന്റെ ശത്രു ബന്ധുവും തന്നെയാണ്? മനസ്സ് തന്നെയാണ്. മനസ്സാണ് ആത്മാവിന്റെ ബന്ധുവും, മനസ്സാണ് ശത്രുവും മനസ്സാണ്. മനസ്സിന്റെ സഹായത്തോടെയാണ് അപ്പൊ നമ്മൾ ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്, അധപതിക്കാനല്ല നോക്കേണ്ടത്. അപ്പൊ നമ്മുടെ മനസ്സ് നമ്മുടെ ആത്മാവിന്റെ ശത്രുവുമാണ്, മിത്രവുമാണ്. അതെങ്ങനെയാണ്? മനസ്സാണ് നമ്മുടെ ഉറ്റ മിത്രവും, മനസ്സാണ് ഉറ്റ ശത്രുവും, മനസ്സാണ്. അപ്പൊ നമ്മള് മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേദാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്തായിട്ടിരിക്കുന്നത്, അതിന് കഴിയാത്തവനാണെങ്കിലോ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് ഉറ്റ സുഹൃത്താണ്, അതിന് കഴിഞ്ഞില്ലെങ്കിൽ മനസ്സ് നമ്മുടെ പരമശത്രുവായിരിക്കും. മനസ്സിനെ ജയിച്ചാൽ മനസ്സ് നമ്മുടെ സുഹൃത്തായിട്ടിരിക്കും, മനസ്സിനെ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്താണ്? മനസ്സ് നമ്മുടെ ശത്രുവായിട്ടിരിക്കും. അപ്പൊ നമ്മള് ഈ മനസ്സിനെ നിയന്ത്രിക്കുക എന്നൊക്കെയാണ് എന്തിന്റെ ലക്ഷ്യം? ഈ അഷ്ടാംഗ യോഗയുടെ ഉദ്ദേശം എന്താണ്? ശരിക്കും മനസ്സിനെ ജയിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? മനസ്സ് നമ്മുടെ സുഹൃത്തായിട്ടിരിക്കും, അതല്ലെങ്കിൽ അത് നമ്മുടെ ശത്രുവായിട്ടിരിക്കും. ശത്രുവായിട്ടിരുന്നാൽ എന്താണ്? നമ്മളെ ജീവിതം മുഴുവനും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ ശത്രുവിന്റെ ഒപ്പം നമ്മൾ നിൽക്കേണ്ടി വരും അല്ലെ? നമ്മുടെ മനസ്സിനെ നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. നമ്മളെ ജീവിതം മുഴുവനും ഈ ശത്രുവിന്റെ ഒപ്പം നമ്മൾ കഴിയേണ്ടി വരും. സുഹൃത്താണെങ്കിലോ നമ്മളെ ജീവിതം മുഴുവനും നമുക്ക് ആനന്ദമാക്കി മാറ്റാനും സാധിക്കും. അപ്പൊ നമ്മളെപ്പോഴും മനസ്സിനെ നമ്മുടെ ഉറ്റ മിത്രമായിട്ട് ആക്കാനായിട്ട് ശ്രമിക്കണം, ഇല്ലെങ്കിൽ നമ്മള് ശത്രുവിന്റെ കൂടെ നമ്മൾ ജീവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇവിടെ മനസ്സിനെ കീഴടക്കിയാൽ നമുക്ക് എന്താ ഗുണമുള്ളത്? ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്ന് തന്നെ. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ശാന്തി, സമാധാനം നേടാനായിട്ട് സാധിക്കും, പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയായിരിക്കും? ഒരുപോലെയായിരിക്കും. അപ്പൊ ആ വ്യക്തിയെ സംബന്ധിച്ച് തണുപ്പ് വന്നാലും ചൂട് വന്നാലും സുഖം വന്നാലും ദുഃഖം വന്നാലും മാനം വന്നാലും അപമാനം വന്നാലും ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരുപോലെ തന്നെയാണ്. കാരണം മനസ്സിനെ കീഴടക്കിയ വ്യക്തിയാണ്, ശാന്തി നേടിയിട്ടുള്ള വ്യക്തിയാണ്, പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ്? ശാന്തി ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, പരമാത്മാവിനെ പ്രാപിക്കാൻ സാധിക്കും. എല്ലാറ്റിനെയും ഒരേപോലെ കാണും, ഒന്നുപോലെ. മാനിച്ചാലും ആരെങ്കിലും മാനിച്ചാലും അപമാനിച്ചാലും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. എല്ലാതും ഒരേപോലെ കാണാൻ ആർക്ക് സാധിക്കും? ഈ മനസ്സിനെ കീഴടക്കിയ വ്യക്തിക്ക് സാധിക്കും. അപ്പൊ അതാണ് മനസ്സിനെ കീഴടക്കുന്നത് കൊണ്ടുള്ള ഗുണമാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടത്. പിന്നെ അങ്ങനെ മാത്രമല്ല, അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താണ് സംഭവിക്കുന്നത്? എങ്ങനെയാണ് കാണുന്നത്? വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ സാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികള് ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള അത്തരത്തിലുള്ള വ്യക്തികളെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഭൗതികതയിലല്ല, ഭൗതികതയുടെ അപ്പുറത്ത് ആത്മീയമായിട്ടുള്ള രീതിയിലാണ് ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്.
അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെയാണ്. അപ്പൊ ആ വ്യക്തിയുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെ തന്നെ ആയിരിക്കും. അപ്പൊ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ എവിടെ ഇരിക്കുന്നു ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആത്മസംയമിയായ അയാള് അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള ദൃഷ്ടിയിൽ, അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരേപോലെ തന്നെയായിരിക്കും. അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞത്? ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ തരത്തില്, അതായത് സാധിച്ച വ്യക്തി, മനസ്സിനെ കീഴടക്കിയ വ്യക്തി അല്ലെ, അങ്ങനെയുള്ള വ്യക്തിയെ എന്ത് പറയാനായിട്ട് സാധിക്കും? ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. അങ്ങനെയുള്ള വ്യക്തിക്ക് ആ വ്യക്തി എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഭൗതികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടല്ല ആ വ്യക്തിയുടെ, അഭൗതികമായ രീതിയിലാണ് ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. കല്ലും മണ്ണും സ്വർണ്ണവും എല്ലാം ആ വ്യക്തിയെ സംബന്ധിച്ച് എങ്ങനെയാണ്? ഒരേപോലെ തന്നെയായിരിക്കും. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അതിന് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാകണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ്. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും എന്ത് സാധിക്കില്ല? കൃഷ്ണാവബോധം ഉദിക്കില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ ലൗകികമായ അറിവ് കൊണ്ട് ആർക്കും എന്തുണ്ടാവില്ല? കൃഷ്ണാവബോധം ഉദിക്കില്ല. അതിനെന്ത് വേണം? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയുമായിട്ട്, ഭക്തന്മാരുമായിട്ട് സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടായാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? കൃഷ്ണാവബോധം നമുക്ക് ഉണ്ടാകുന്നുള്ളൂ. ഭഗവാന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവാന്റെ കാരുണ്യം മൂലം ആ ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച വ്യക്തിയെ കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. അപ്പൊ ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്തില് ആ വ്യക്തി സംതൃപ്തനായിരിക്കും. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. അപ്പൊ ഈ ജ്ഞാന സാക്ഷാത്കാരം അത് ഒരാൾ എന്തിലേക്ക് എത്തിക്കും? പൂർണ്ണതയിലേക്ക് എത്തിക്കും. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് എന്ത്? ഭഗവത്ഗീത. ലൗകികമായ പാണ്ഡിത്യം കൊണ്ട്, അതായത് ഭൗതികമായിട്ട് നമുക്ക് എത്ര അറിവുണ്ട്, നമ്മൾ എത്ര പണ്ഡിതനാണെന്ന് പറഞ്ഞാലും നമുക്ക് എന്തുണ്ടാവില്ല? കൃഷ്ണാവബോധം ഉദിക്കില്ല. അതിന് നമുക്ക് എന്ത് വേണം? കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയുമായിട്ട്, അതല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാരുമായിട്ട് നമ്മൾ സഹവസിച്ചാൽ മാത്രമേ നമുക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം മൂലം അങ്ങനെ സാക്ഷാത്കാരം നേടിയ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയാം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇനി ഭക്തി രസാമൃത സിന്ധു എന്ന്, ഭക്തിയുടെ ഒരു അമൃതം എന്ന് പറയാം നമുക്ക്. ആ ഒരു ബുക്ക് നമ്മൾ ലെവൽ 3 പഠിക്കാൻ പോകുന്ന ഒരു പുസ്തകമാണ് അതൊക്കെ. ഭക്തി രസാമൃത സിന്ധുല് പറയുന്ന ഒരു ശ്ലോകമാണിത്. അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേത്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാതൗ സ്വയമേവാസ്ഫുരത്യതഃ. അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേത്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാതൗ സ്വയമേവാസ്ഫുരത്യതഃ. എന്താ ഇതിൽ പറയുന്നത്? ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമ, രൂപ, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഭക്തിരസാമൃത സിന്ധു 1-2-234 കുറെ ശ്ലോകങ്ങളുള്ള ഒരു പുസ്തകമാണത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങള്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇതിനെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? ഭൗതിക മാലിന്യം നിറഞ്ഞ ഇന്ദ്രിയങ്ങളാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് സേവനം ചെയ്ത് നമുക്ക് പരിശുദ്ധി വരുമ്പോ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിശുദ്ധി വരുമ്പോ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാന്റെ നാമത്തെക്കുറിച്ചും രൂപത്തെക്കുറിച്ചും ലീലകളെ കുറിച്ചും എല്ലാം, ഗുണങ്ങളെ കുറിച്ചെല്ലാം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നമ്മളൊരു പൈപ്പില് ചെളിവെള്ളം, എന്താ പറയാ, ഒരു ഗ്ലാസ്സിൽ നിറച്ച് ചെളിവെള്ളം എടുത്തിട്ട് നമ്മളൊരു പൈപ്പിന്റെ മുന്നിൽ താഴെ വെച്ച് കഴിഞ്ഞിട്ട് പൈപ്പ് തുറന്നിട്ട് എന്താണ്, അതിലേക്ക് ആ വെള്ളം ആദ്യം പോയി കുറെ കഴിയുമ്പോ ആ ചെളി വെള്ളം മുഴുവനും പോയി നല്ല വെള്ളമായിട്ട് മാറും അല്ലെ? അതേപോലെ നമ്മുടെ ഉള്ളിൽ നിറച്ച് എന്താണ്? മാലിന്യാണ്.
ഭൗതികമായ മാലിന്യങ്ങളാണ് നമ്മുടെ ഉള്ളിൽ നിറച്ച്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ, നമുക്ക് അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങള് എങ്ങനെയാണ്, ഭൗതിക മാലിന്യം നിറഞ്ഞ ഇന്ദ്രിയങ്ങൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ നമ്മൾക്ക് എന്തുണ്ട്, ഭഗവാന്റെ സേവനം ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, ഭക്തിയുത സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിശുദ്ധമാകുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് സാധിക്കും, നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളത് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോ ഓട്ടോമാറ്റിക്കലി അവിടെ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും, അവിടെ ഉള്ളിലെ മാലിന്യങ്ങൾ മുഴുവനും പോയിക്കൊണ്ടിരിക്കും. അപ്പൊ തന്നെത്താനെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ഭഗവാന്റെ നാമത്തെക്കുറിച്ചും രൂപത്തെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചും ലീലകളെക്കുറിച്ചും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം, നമ്മുടെ ഇന്ദ്രിയങ്ങള്, ഭൗതികമായ ഇന്ദ്രിയങ്ങള് മാലിന്യം നിറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് ഭൗതിക മാലിന്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഒന്ന് അസൂയ, നമുക്ക് പറയാവുന്ന കാര്യങ്ങൾ, അതായത് എന്താ പറയാ, മതങ്ങൾ, മാത്സര്യ ബുദ്ധി, പിന്നെന്താണ് നമുക്ക് നമ്മളിലുള്ള ദോഷങ്ങൾ മുഴുവനും, നമുക്ക് എന്താണ് മറ്റുള്ളവരെ കുറ്റം കാണാനുള്ള പ്രവണതകള്, നമ്മള് മത്സര ബുദ്ധി, അസൂയ, പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ എന്താണ്, നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് നമ്മൾ വന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ പരമമായ ധർമ്മത്തെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുന്നില്ല. നമ്മൾ എപ്പോഴും എന്താ ചിന്തിക്കുന്നത്, നമ്മുടെ സന്തോഷത്തിന്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്താ ശരിക്കും ചെയ്യേണ്ടത്, നമ്മൾ അറിയണം നമ്മൾ ആരാണ്, നമ്മൾ എന്തിനാണ് ഇവിടെ ജന്മം എടുത്തത്, നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ ശാസ്ത്രങ്ങളെ കുറിച്ച് നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ല. ഇതൊക്കെ നമ്മളെന്താണ്, നമ്മുടെ പോരായ്മകളാണ് ഇതൊക്കെ. ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവില്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പോരായ്മ. ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന ശാസ്ത്രങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പോരായ്മ. അതൊക്കെ നമ്മുടെ കുറവുകളാണ്. അപ്പൊ നമ്മുടെ മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ എങ്ങനെയാണ്, നമുക്ക് തന്നെ നമ്മുടെ മാലിന്യങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് പറഞ്ഞ, നമുക്ക് എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്? ഭൗതിക മാലിന്യം, അസൂയ, കുശുമ്പ്, മത്സരബുദ്ധി, മത്സരബുദ്ധി ഉണ്ട്, അസൂയുണ്ട്, കുശുമ്പുണ്ട്, പിന്നെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക, നമ്മളെ സന്തോഷിക്കാൻ മാത്രം നമ്മൾ ചെയ്യും, മറ്റവരെ സന്തോഷം അസൂയായിട്ട് കാണും. അതെ. പിന്നെ അത്യാഗ്രഹം, കറക്റ്റ് പ്രഭു പറഞ്ഞത്. എത്ര കിട്ടിയാലും നമുക്ക് എന്തില്ല, കാമക്രോധ മത മാത്സര്യം. അതെ, മതമാത്സര്യം, കാമക്രോധ മതമാത്സര്യം. എത്ര കിട്ടിയാലും അല്ലെ, ഇനിയും വേണം എന്നുള്ള ചിന്ത. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങളാണ്. നമുക്ക് അത് മാറിക്കഴിഞ്ഞാൽ, ഈ ഇന്ദ്രിയ വിഷയങ്ങൾ മാറിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കുറെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും അല്ലെ. നമ്മൾ പറഞ്ഞു കാമക്രോധം, ഇതൊക്കെ നമ്മുടെ എന്താണ്, നമ്മുടെ മാലിന്യങ്ങളാണ് ഇതൊക്കെ. നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട്. ഓരോ ഇന്ദ്രിയങ്ങൾ എടുത്താലും നമുക്കറിയാം നമ്മൾ എന്ത് അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഇപ്പൊ കണ്ണിന്റെ എടുത്താലും എല്ലാതും. ഇപ്പൊ മനസ്സിലായല്ലോ എന്താണെന്നുള്ളത്. ഹരേ കൃഷ്ണ പ്രഭു ചോദിച്ചത് നന്നായി. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ക്ലിയർ ആവും ഒന്നുകൂടി. ഹരേ കൃഷ്ണ. ഇനി അപ്പൊ ഇവിടെ ഇത്രയും നേരം എന്താ പറഞ്ഞത്, മനസ്സിനെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞല്ലേ. മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാല് എന്ത് സാധിക്കും എന്ന് പറഞ്ഞു, നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാല് ശത്രു അല്ലാത്ത, അല്ലെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, നമ്മളെ ജീവിതം മുഴുവനും നമ്മൾ ആ ശത്രുവിന്റെ ഒപ്പം ജീവിക്കേണ്ടി വരും. മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും, നമുക്ക് സാക്ഷാത്കാരത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു അല്ലെ. ഇനി ഭഗവാൻ അർജുനനോട് പറയാണ്, മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാ പോരാ. ഇനി അടുത്തെന്താ പറയണത്, നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്ത മനസ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. ഇവിടെ എന്താ പറയണത്, അർജുനനോട് ഭഗവാൻ പറയാണ്, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാനായിട്ട് കഴിയില്ല. അപ്പൊ ആർക്കും മനസ്സിനെ മാത്രം നിയന്ത്രിച്ച പോരാ, കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും എന്താവാൻ സാധിക്കില്ല, യോഗിയാവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, വേറെ എന്തിലും കൂടി നിയന്ത്രണം കൊണ്ടുവരണം, ഭക്ഷണത്തിലും ഉറക്കത്തിലും കൂടി നിയന്ത്രണം കൊണ്ടുവരണം എന്ന് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയാണ്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കണം, കൂടെ എന്തിനേയും കൂടി നിയന്ത്രിക്കണം, ഉറക്കം പിന്നെ ഭക്ഷണം. അതെ,
അത് നമ്മള് കൂടുതൽ, അതായത് നമ്മള് ശരീരം നിലനിർത്തേണ്ട രീതിയിൽ ഭക്ഷണം കഴിക്കുക. അതായത് നമുക്കൊരു ഭക്ഷണം ഇഷ്ടമായി എന്ന് വിചാരിച്ചിട്ട് നമ്മളത് കുറേ കഴിക്കില്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ ഉറക്കം, നമുക്ക് ഉറങ്ങാനായിട്ട് ഇത്ര സമയം ഉറങ്ങണം എന്നുണ്ട് അല്ലെ, അതിൽ കൂടുതൽ സമയം കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് ഗുണത്തിലേക്ക് പോകും? തമോ ഗുണത്തിലേക്ക് പോകും. അപ്പൊ അത് പാടില്ല. അതുപോലെ തന്നെ ഭക്ഷണം നമ്മൾ എങ്ങനെയാണ് കഴിക്കേണ്ടത്? മിതമായ രീതിയിൽ ഭക്ഷണം കഴിക്കുക. മിതമായ രീതിയിൽ ഭക്ഷണം കഴിക്കാന്ന് വെച്ചാൽ നമ്മൾക്ക് ഭക്ഷണം ആവശ്യമാണ്. കാരണം നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്കും ഊർജം കിട്ടാനും ശരീരം നിലനിൽക്കാനും നമുക്ക് ഭക്ഷണം ആവശ്യമാണ്. അത് മനസ്സിലാക്കി ഭക്ഷണം കഴിക്കുക. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യരുത്, നമുക്ക് ഭക്ഷണം കുറെ കഴിക്കുക അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെയല്ല. നമ്മള് നിയന്ത്രണത്തോടു കൂടിയായിരിക്കണം നമ്മൾ ഭക്ഷണവും ഉറക്കവും രണ്ടും ചെയ്യണം. അങ്ങനെ അല്ലാത്തവർക്ക് യോഗിയാവാൻ കഴിയില്ല എന്ന് അർജുനനോട് പറയാണ്. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പോ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവൻ എന്ത് സാധിക്കും? യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് സാധിക്കും. അപ്പൊ 4 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ ഇവിടെ. ആഹാരം നിയന്ത്രിക്കണം, ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി, ഈ 4 കാര്യങ്ങൾ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ സർവ്വ ദുഃഖങ്ങളും ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള മാലിന്യങ്ങളെന്നും നമ്മൾ ഇതിനൊക്കെയാണ് കൂടുതൽ നിയന്ത്രിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. നമുക്ക് കൂടുതൽ നമ്മൾ ആഹാരത്തിന് ഫോക്കസ് ചെയ്യുക, നിദ്ര, വിഹാരം, പ്രവൃത്തി, എന്താ പറയണത്, വിഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഇല്ല, അതിനൊക്കെ നമുക്ക് വിഹാരം എന്ന് പറയാം. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഈ 4 കാര്യങ്ങള് നമ്മൾ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? എല്ലാ ദുഃഖങ്ങളും അകറ്റാനായിട്ട് സാധിക്കും. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. അപ്പൊ നമ്മളെ ദുഃഖങ്ങളും തന്നെത്താനെ ഇല്ലാതാകും. പിന്നെ ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല, അവൻ എനിക്കും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ എല്ലായിടം ഞാനുണ്ട്, എല്ലാറ്റിലും ഞാനുണ്ട് എന്ന് മനസ്സിലാക്കുന്നവൻ, അപ്പൊ എല്ലാറ്റിലും ഞാനുണ്ട്, എല്ലാവിടെയും ഞാനുണ്ടെന്ന് മനസ്സിലാക്കുന്നവന് ഒരിക്കലും ഞാൻ നഷ്ടപ്പെട്ടു പോകുന്നില്ല, അവൻ എനിക്കും നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയണത്? എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും. അപ്പൊ എല്ലാവിടും ഞാനുണ്ട്, അതുപോലെ തന്നെ എല്ലാറ്റിലും ഞാനുണ്ട് എന്ന് മനസ്സിലാക്കുന്നവൻ എന്താണ്? ഒരിക്കലും, അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുന്നില്ല. ഇപ്പൊ നമ്മള് ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞു അല്ലെ, പണ്ഡിതന്മാരെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അവർക്കറിയാം എല്ലാവരിലും ആരുണ്ട്? ഭഗവാനുണ്ട്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്, എല്ലാവരിലും ഭഗവാനുണ്ട്. അതേപോലെ തന്നെ ഭഗവാൻ എല്ലാവരിലും ഉണ്ട്, ഭഗവാനിൽ എല്ലാവരും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നവനാണ് പണ്ഡിതന്മാര് നമ്മൾ പറഞ്ഞു. അങ്ങനെ മനസ്സിലാക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല ആ വ്യക്തി ഭഗവാനും നഷ്ടപ്പെടുന്നില്ല. കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തി ഭഗവാനെ എവിടെയും കാണുന്നു, എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നെന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല, കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തിക്ക് ഭഗവാനെ എവിടെയും ദർശിക്കാനായിട്ട് സാധിക്കും, എല്ലാം ഭഗവാനിൽ അധിവസിക്കുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളാണ് ഇതെല്ലാം, ആവിഷ്കാരങ്ങളെല്ലാം ഭഗവാന്റെ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിൽ നടക്കുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാന്റെ ശക്തിയുടേതാണ്, ഭഗവാനാണ് ഇതിന്റെയൊക്കെ നിയന്താവെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് ഓരോന്ന് കാണുമ്പോഴും ആ ഭക്തൻ എങ്ങനെയായിരിക്കും? ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കും. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രപഞ്ചത്തിന്റെ പരിധിക്കുള്ളിൽ നടക്കുന്നതാണ് അല്ലെ. ഇതിന്റെയൊക്കെ കാരണം ആരാണ്? ഭഗവാന്റെ ശക്തിയാണെന്ന് മനസ്സിലാക്കാനായിട്ട് ആർക്ക് സാധിക്കും? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് സാധിക്കും. ഹരേ കൃഷ്ണ. എന്നോട് എന്തെങ്കിലും പറയുന്നുണ്ടോ? വേറെ ആരണ്ടോട് പറഞ്ഞതാ മാതാജി ക്ലാസ് എടുത്തോ. ഹരേ കൃഷ്ണ.
അപ്പൊ എന്താ പറഞ്ഞ, അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭഗവാൻ എവിടെയും കാണാൻ സാധിക്കും, ഭഗവാൻ എല്ലാവരിലും വസിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ എല്ലാ ആവിഷ്കാരങ്ങളും, ഭൗതിക പ്രകൃതി എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, ഭഗവാന്റെ ശക്തിയാണെന്നും ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ ഓരോന്നും കാണുമ്പോഴും ആ വ്യക്തിക്ക് ആരെ കുറിച്ച് ഓർക്കാൻ സാധിക്കും? ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മയുണ്ട്, ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കും ആ ഒരു വ്യക്തി. അങ്ങനെ ഭഗവാനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല, ഭഗവാനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇത് മനസ്സിലാക്കുന്നതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ മൗലികമായ സിദ്ധാന്തം എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല, ഭഗവാനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. കൃഷ്ണ അവബോധം, നമ്മുടെ അവബോധം മുഴുവൻ ഭഗവാനായിട്ടിരിക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാണ് ഭഗവാൻ ഇല്ലാതെ ഇവിടെ ഒന്നിനും നിലനിൽപ്പില്ല, എല്ലാറ്റിന്റെയും നാഥൻ ആരാണ്? ഭഗവാനാണ്. ഇപ്പൊ ഏറ്റവും ചെറിയ ജീവി ഉറുമ്പ് മുതല് നമുക്കറിയാം ബ്രഹ്മാവ്, ആദ്യത്തെ ജീവാത്മാവ് ബ്രഹ്മാവ് അല്ലെ, ബ്രഹ്മാവ് മുതല് എല്ലാവരും ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഭഗവാനാണ് എല്ലാവരുടെയും നിയന്താവ്, ഭഗവാനാണ് എല്ലാറ്റിന്റെയും നാഥൻ, ഭഗവാനാണ്. ഇന്നലെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടില്ലേ, ഭോക്താരാം യജ്ഞ തപസാം, എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും അധിപനും എല്ലാ ദേവന്മാരുടെ നാഥനും ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഇല്ലാതെ ഇത് ഒന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ മൗലികമായ സിദ്ധാന്തം എന്ന് പറയുന്നത്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ധാ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഇതെവിടെന്നാ കേട്ടിട്ടുണ്ടോ ഈ വരികള്? പരിചയമുണ്ടോ ഈ വരി? കേട്ടിട്ടുണ്ട് മാതാജി. ബ്രഹ്മസംഹിത, ബ്രഹ്മസംഹിത, ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ്, ഭഗവാനെ ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ് ബ്രഹ്മസംഹിത. അതിൽ പറഞ്ഞിരിക്കുന്ന വരികളാണിത്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ധാ സദൈവ ഹൃദയേഷു വിലോകയന്തി യം സുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം ഭജാമി. പറയുന്നത് ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക്, ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്ത ഹൃദയത്തിലത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടെ നിന്ന് വാഴുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ഭക്തന്റെ, എങ്ങനെ പറഞ്ഞത്? പ്രേമം കൊണ്ട് അഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ട് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായിട്ടുള്ള ഭഗവാൻ ആദി പുരുഷനാണ്. ആ ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭക്ത ഹൃദയത്തില്, ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഏത് രൂപത്തിലാണ്? ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ. ഇപ്പൊ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള രൂപം ഏതാണെന്ന് പറയാണ് ഇവിടെ. ഏത് രൂപമാണ്? ശ്യാമസുന്ദര രൂപം. ഏതാണ് ശ്യാമസുന്ദര രൂപം? അറിയാവോ? ശ്യാമസുന്ദര രൂപം, സുന്ദര രൂപം. ഭഗവാന്റെ ഏറ്റവും ഇഷ്ടമുള്ള രൂപം ഏതാണ്? നമുക്ക് കുറെ അവതാരങ്ങളൊക്കെ വന്നിട്ടില്ലേ ഭഗവാന്റെ? കുറെ ഉണ്ട് അല്ലെ നമുക്ക്. അതിൽ നമുക്ക് ഭഗവാനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഏത് രൂപത്തിൽ കാണാനാണ്? കണ്ണനായിട്ട്, കൃഷ്ണനായിട്ട് ആണോ? അല്ലേ? കൃഷ്ണനായിട്ട് അല്ലെ. അപ്പൊ ഭഗവാന്റെ ഏറ്റവും ശാശ്വതമായ രൂപം എന്ന് പറയുന്നത് ഏതാണ്? ശ്യാമസുന്ദര രൂപം എന്ന് വെച്ചാൽ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടുള്ള രൂപം. ആ ത്രിഭംഗ രൂപം എന്നും പറയും അതിന്. മൂന്നൊടിവുകൾ വരുന്ന രൂപമില്ല, ഓടക്കുഴലിൽ വിളിച്ച് നിൽക്കുന്ന മൂന്നൊടിവുകളുള്ള ഭഗവാന്റെ രൂപം ഉണ്ടല്ലോ, അതാണ് ശ്യാമസുന്ദര രൂപം എന്ന് പറയുന്നത്. അതാണ് ശ്യാമസുന്ദര രൂപം. അപ്പൊ ആ രൂപത്തിലാണ് ഭഗവാൻ ഭക്ത ഹൃദയത്തിലത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വാഴുന്നത്. അപ്പൊ ഭഗവാൻ ശാശ്വതമായ ഭഗവാന്റെ രൂപമാണ് ഇത് ശ്യാമസുന്ദര രൂപം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചഞ്ചൽ. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ പറയുന്നത്? ഇപ്പൊ ഇവിടെ എന്ത് പറഞ്ഞത്? മനസ്സ് നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു മനസ്സ് മാത്രം നിയന്ത്രിച്ചാൽ പോരാ, നീ എന്തുകൂടി ചെയ്യണം? ആഹാരവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു അല്ലെ അർജുനന്റെ അടുത്ത്. അപ്പൊ അർജുന ശ്യാമസുന്ദര രൂപം, കറുത്ത ശ്യാമവർണ്ണം എന്ന് പറഞ്ഞ കറുപ്പ് തന്നെയാണ് അല്ലെ? അതെ. പിന്നെന്താ പറഞ്ഞത്? കാർവർണ്ണൻ. അതെ. അപ്പൊ അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ ഭഗവാനടുത്ത് അർജുനൻ എന്താ പറയുന്നത്? മനസ്സ് നിയന്ത്രിക്കാൻ പറഞ്ഞു. മനസ്സിനെ മാത്രം നിയന്ത്രിച്ചപ്പോ നീ എന്തുകൂടി നിയന്ത്രിക്കണം പറഞ്ഞു? ഭക്ഷണവും നിയന്ത്രിക്കണം,
പിന്നെ ഉറക്കവും നിയന്ത്രിക്കണം. കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും ഭക്ഷണം കുറച്ച് കഴിക്കുന്നവർക്കും കൂടുതൽ കഴിക്കുന്നവർക്കും ഒന്നും യോഗിയാവാൻ സാധിക്കില്ല. മനസ്സിനെ നിയന്ത്രിച്ചാൽ മാത്രം പോരാ, ഇത്തരം കാര്യങ്ങൾ കൂടി നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ അടുത്തത് എന്താ പറയുന്നത്? അപ്പൊ ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ഫലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വയോരിവാസു ദുഷ്കരം. എന്താ ഭഗവാനോട് പറയുന്നത് അർജുനൻ? ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. ഭഗവാനോട് പറയാണ്, മനസ്സ് ചഞ്ചലമാണ് കൃഷ്ണ, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അർജുനനോട് പറയാണ് ഭഗവാന്റെ അടുത്ത്, കൃഷ്ണ, ഈ മനസ്സ് എന്ന് പറയുന്നത് ചഞ്ചലമായിട്ടുള്ളതാണ്, അത് വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്, പ്രക്ഷുബ്ധമായിട്ടുള്ളതാണത്. അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്ന പോലെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് ചഞ്ചലമായിട്ടുള്ളതാണ്, അത് വഴങ്ങാത്തതാണ്, പിന്നെ അത് ബലമേറിയതാണ്. പിന്നെന്താണ്? അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്താൻ പിന്നെയും പറ്റും, പക്ഷെ മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഭയങ്കര പ്രയാസമാണ് എന്നിവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ പറയുന്നത് ആരാണിത്? അർജുനനാണ് പറയുന്നത്. അർജുനൻ എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്? വില്ലാളി വീരനാണ്. ഇത്രയും എന്താ പറയാ, കൺട്രോൾ ഉള്ള ഒരു വ്യക്തിയാണ് അർജുനൻ. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്നത്. ഏകാഗ്രതയുള്ളതും അത്രയും ദൃഢനിശ്ചയമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് അർജുനൻ. ആ അർജുനനാണ് പറയണത് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് പാടാണെന്ന്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ നിർനിഗ്രഹം ചലം അഭ്യാസേനാതു കൗന്ദേയ വൈരാഗ്യേണാച ഗൃഹ്യത്തെ. ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. അപ്പൊ മനസ്സിനെ അടക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദുഷ്കരമായ ഒരു പ്രവൃത്തി തന്നെയാണ്. എനിക്കും അറിയാം. അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, മഹാബാഹുവായ കുന്തിപുത്ര, അർജുന, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദുഷ്കരമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്. എനിക്കും അറിയാം. പക്ഷെ എങ്ങനെ സാധിക്കും? അഭ്യാസേനത്തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ നീ എന്ത് ചെയ്യാം? നിത്യമായിട്ടുള്ള യുക്തമായിട്ടുള്ള പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും നിനക്കത് സാധിക്കും എന്ന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അഭ്യാസേനത്തു കൗന്ദേയ, നീ എന്ത് ചെയ്യാ? അഭ്യസിക്കാനാ പറയുന്നത് അർജുനനോട്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്, അത് എനിക്കും അറിയാം. പക്ഷെ നീ എന്ത് ചെയ്യാ? പരിശീലനത്തിലൂടെ നിനക്കത് സാധിക്കും. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കാൻ പറയാൻ നിനക്ക് സാധിക്കില്ല. പക്ഷെ നിനക്ക് എങ്ങനെ സാധിക്കും? പരിശീലനത്തിലൂടെ അത് സാധിക്കുമെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ പിന്നെ അടുത്ത സംശയം വന്നു അർജുനന്. അപ്പൊ ഇപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞപ്പോ എന്ത് പറഞ്ഞു? അതിനെ സാധിക്കും. നീ എന്ത് ചെയ്യണം? നീ ഇത്രയും ചെയ്താൽ മതി, പരിശീലനം ചെയ്യാം. പരിശീലിച്ചു കഴിഞ്ഞാൽ നിനക്കത് സാധിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അടുത്തത് അർജുനൻ ചോദിക്കാണ്, ഇപ്പൊ നമ്മൾ ഈ മനസ്സിനൊക്കെ നിയന്ത്രിച്ചു, പരിശീലനമൊക്കെ ചെയ്തു, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ചെയ്യാനായിട്ട് തുടങ്ങി, കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാനൊക്കെ തുടങ്ങി. പക്ഷെ അതിനുശേഷം നമുക്ക് എന്ത് സംഭവിക്കാം? ചിലപ്പോ അത് ശരിയായ രീതിയിൽ ചെയ്യാൻ സാധിക്കണം എന്നില്ല അല്ലെ? കുറച്ച് കഴിയുമ്പോ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് ആ ചെയ്യുന്ന പ്രവൃത്തി മുഴുവനാക്കാൻ സാധിക്കില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ ചോദിക്കുന്ന ഒരു ചോദ്യം അത് ഇതിലില്ല, അത് ഞാൻ പറയാം. അർജുന ഉവാച അയതി ശ്രദ്ധയോപേതോ യോഗാചലിത മാനസ അപ്രാപ്യ യോഗ സംസിദ്ധിം കാംഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതികൾ കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിൽ എത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? അപ്പൊ അർജുനൻ പറയാണ്, ഇപ്പൊ നമ്മൾ കഷ്ടപ്പെട്ട് മനസ്സിനെ നിയന്ത്രിച്ചു, നമ്മൾ ഭക്ഷണവും നിയന്ത്രിച്ചു, പിന്നെ അതുപോലെ തന്നെ ഉറക്കമൊക്കെ നിയന്ത്രിച്ചു, നമ്മള് ഇതൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ നമുക്ക് എന്ത് സംഭവിച്ചു? അപ്പൊ ആരംഭത്തില് നമ്മൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഭയങ്കര ഉഷാറായിട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷെ കുറച്ച് വന്നപ്പോ നമുക്ക് അതിന് സാധിക്കാതെ വന്നു.
നമ്മളെ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടോ നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമുക്കത് സാധിക്കാതെ വന്നു. അപ്പോ നമുക്ക് എന്ത് സംഭവിക്കും എന്നാണ് അങ്ങനെയുള്ള വ്യക്തികൾക്ക്. കാരണം ഇവിടെ നിന്ന് പോവുകയും ചെയ്തു, അവിടേക്ക് എത്തിയിട്ടില്ലാത്തൊരവസ്ഥയായി നമ്മുടെ, അല്ലെ? അങ്ങനെയുള്ള വ്യക്തിക്ക് എന്ത് സംഭവിക്കും എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അങ്ങനെ ഒരു സംശയം നമുക്കും വരുന്നില്ലേ? ഹരേ കൃഷ്ണ, ഇതൊക്കെ കേൾക്കുമ്പോ ഇത് ചെയ്യാൻ തുടങ്ങി മുഴുവനാക്കാൻ പറ്റില്ലെങ്കിൽ എന്താവും എന്നുള്ള, അല്ലെ? നമ്മളെ സംശയമാണ് ചോദിക്കുന്നത്, അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞത്? ഭഗവാൻ അതിനെന്താ പറഞ്ഞു കൊടുക്കുന്നത്? പ്രാപ്യ പുണ്യാകൃതാം ലോക നുഷിത ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറഞ്ഞത്? അങ്ങനെ സംഭവിക്കുന്ന, അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? ഇപ്പൊ നമ്മൾ അങ്ങനെ ചെയ്തു, അതിനുശേഷം നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല, നമ്മൾ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് ഇപ്പൊ നമുക്ക് കുറച്ചു നാള് ചെയ്തു, പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ നമുക്ക് ഒട്ടും അനുകൂലമല്ലാത്തതുകൊണ്ട് നമുക്കത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ ആ ചെയ്തതിന്റെ ഫലം നമുക്ക് കിട്ടും. എങ്ങനെയാണ് പറയുന്നത്? ഒന്നുകിൽ അപ്പൊ നമ്മള് ആ പുണ്യം, നമ്മൾ എന്താണ് ചെയ്തത്? പുണ്യകർമ്മമാണ് ചെയ്തത്, അല്ലെ? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാതും എന്താണ്? പുണ്യകർമ്മമാണ്. ആ പുണ്യകർമ്മം ചെയ്തതിന്റെ ഫലം അനുഭവിക്കാനായിട്ട് പുണ്യലോകത്തിൽ പോകും, ഉപരിലോകങ്ങളിൽ പോയിട്ട് ആ പുണ്യത്തിന്റെ ഫലം മുഴുവൻ അനുഭവിക്കും. അങ്ങനെ ആ പുണ്യഫലങ്ങൾ മുഴുവൻ തീരുമ്പോ വീണ്ടും നമുക്ക് എവിടേക്ക് ജന്മം എടുക്കാനായിട്ട് വരേണ്ടി വരും? ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് ജന്മം എടുക്കും, അതായത് ഭൂലോകത്തിൽ വന്ന് ജന്മം എടുക്കും. പക്ഷെ അങ്ങനെ ജന്മം എടുക്കുമ്പോ നമുക്ക് എങ്ങനത്തെ കുടുംബങ്ങളിലായിരിക്കും നമ്മൾ ജനിക്കുന്നത്? പുണ്യാത്മാക്കളുടെ കുടുംബങ്ങളിൽ. ഒന്നുകിൽ നമ്മൾ പുണ്യാത്മാക്കളുടെ കുടുംബത്തിൽ ജനിക്കും, അതല്ലെങ്കിൽ നമ്മൾ ധർമ്മബോധമുള്ള ശ്രേഷ്ഠതയുള്ള കുടുംബങ്ങളില് ഐശ്വര്യത്തോടെ ജീവിക്കാനുള്ള അവസരം നമുക്ക് ഉണ്ടാകും. ധനികരായ കുടുംബങ്ങളില്, പിന്നെ അതേപോലെ തന്നെ എന്താ പറയാ, നമുക്ക് ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അനുകൂലമായ ഒരു അന്തരീക്ഷം തരുന്ന കുടുംബങ്ങളിലായിരിക്കും നമ്മൾ വന്ന് ജന്മം എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഈ ചെയ്യുന്നത് കൊണ്ട് അപ്പോഴും നമുക്ക് എന്താണ് ഫലം? ഇപ്പൊ നമ്മൾ ചെയ്തു, നമ്മളത് സ്റ്റോപ്പ് ചെയ്തു, അപ്പോഴും നമുക്ക് അതുകൊണ്ട് എന്ത് കിട്ടും? ഫലം കിട്ടും. അപ്പൊ നമുക്ക് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടി വരുമ്പോ സ്വാഭാവികമായിട്ടും നമ്മള് പുണ്യാത്മാക്കളുടെ കുടുംബങ്ങളില്, നീതിനിഷ്ഠ ധർമ്മബോധമുള്ള കുടുംബങ്ങളില്, അല്ലെങ്കിൽ ധനികരുടെ കുടുംബങ്ങളില് ഒക്കെ നമുക്ക് വന്ന് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. വീണ്ടും നമുക്ക് അവിടെ എന്ത് സാധിക്കും? ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കുന്നില്ല? ഒരിക്കലും ഇതുകൊണ്ടൊരു ദോഷം സംഭവിക്കുന്നില്ല, നമുക്ക് എന്താ പറയാ, നഷ്ടം സംഭവിക്കുന്നില്ല എന്ന് പറയാം. ഇതൊക്കെ ക്യാരി ഫോർവേഡ് ചെയ്ത് പോണ പോലെ ഇതൊക്കെ നമുക്ക് ഇങ്ങനെ കൂട്ടി വന്നു പോണാണ്. എന്തുകൊണ്ടാണിത് നമുക്ക് പിന്നത്തെ ജന്മത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നത്? അത് മനസ്സിലായിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഇനി എത്ര ശ്ലോകം ഉണ്ട്? നമ്മൾ ഭക്തി ചെയ്തുകൊണ്ടിരുന്നിട്ട് നമ്മ മരണപ്പെട്ടാൽ വീണ്ടും ഭക്തിയിലെ കുടുംബത്തിൽ ജനിക്കുന്നല്ലേ മാതാജി? അതെ, അതായത് ചെയ്തുകൊണ്ടിരുന്നു, മരണപ്പെട്ടാലും മാത്രല്ല, ഇപ്പൊ നമ്മളത് കുറച്ചു നാൾ ചെയ്തിട്ട് പിന്നെ ചെയ്യാതിരുന്നു എന്ന് വിചാരിക്കും. നമ്മളിപ്പോ ചെയ്തു, കുറച്ചു നാൾ കഴിഞ്ഞു, പിന്നെ നമ്മൾ എന്തെങ്കിലും നമ്മളെ വീട്ടിലെ സിറ്റുവേഷൻ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോഴും നമുക്കത് എന്താണ്? അത് നമുക്ക് അടുത്ത ജന്മത്തിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മളിപ്പോ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ എന്തെങ്കിലും പഠിക്കുകയാണ്, നമ്മളിപ്പോ പഠിച്ചു, നമുക്കിപ്പോ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്, നമ്മളിപ്പോ ഒരു ഡോക്ടറാണെന്ന് വിചാരിക്കാം. ഒരു ഡോക്ടറാണ്, MBBS ഒക്കെ എടുത്ത് MD ഒക്കെ ചെയ്ത് പഠിച്ച് ഡോക്ടറായി. ആ ഡോക്ടർ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ ഡോക്ടറെ ഫുള്ള് കഴിഞ്ഞില്ല, അവിടെ സർട്ടിഫിക്കറ്റ് ഒരു കാര്യമില്ല, ഒന്നുമില്ല, കഴിഞ്ഞു അവിടെ. പിന്നത്തെ ജന്മത്തിൽ അതേ പുതിയ പഠിച്ചിട്ട് വേണം നമുക്ക് ഡോക്ടർ ആവാനായിട്ട്. 1ാം ക്ലാസ് തൊട്ട് പഠിക്കണം, പരീക്ഷ എഴുതി, നീറ്റ് എഴുതി പഠിച്ചു വേണം ഒക്കെ ചെയ്യാനായിട്ട്. പക്ഷെ ഭക്തി അങ്ങനെയല്ല. ഈ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് അങ്ങനെയല്ല. നമ്മള് എന്താ പറയാ, ഏത് അധ്യായത്തില്? 2ാമത്തെ അധ്യായത്തില് പറഞ്ഞ സ്വല്പം അപ്യസ്യ ധർമ്മസ്യ, ചെറിയതായിട്ട് ചെയ്താൽ പോലും അതിന്റെ ഫലം ഭഗവാൻ തരും നമ്മൾ കണ്ടു, അല്ലെ? അതായത് ഇപ്പൊ നമ്മള് ഈ ജന്മത്തിൽ 10 വരെ ചെയ്തു എന്ന് വിചാരിക്കും. നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യാണ്, 10 വരെ നമ്മൾ ചെയ്തുവെങ്കിൽ അടുത്ത ജന്മത്തില് 10ാമത്തെ തൊട്ട് 11ാമത്തെ തൊട്ട് നമുക്ക് ചെയ്താൽ മതി. 10 വരെ നമ്മളിവിടെ ചെയ്ത് നിർത്തിയിട്ടാണ് നമ്മൾ ഒന്നുകിൽ ചെയ്യാതിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് അടുത്ത ജന്മത്തില് നമുക്ക് എവിടെ തൊട്ട് തുടങ്ങിയാൽ മതി? 1ന്ന് തുടങ്ങണ്ട, 11 തൊട്ട് തുടങ്ങിയാൽ മതി. കാരണം നമ്മള് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നത് എന്തുകൊണ്ടാണ് പഠിക്കുന്നത്? നമ്മുടെ ശരീരം കൊണ്ട്, അല്ലെ? നമ്മളെ ബുദ്ധി വെച്ച് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ ഈ ഭക്തിയുടെ സേവനം, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തുകൊണ്ടാ ചെയ്യുന്നത്? ആത്മാവ് കൊണ്ടാ ചെയ്യുന്നത്. നമ്മൾ ആത്മാവിന്റെ പരിശുദ്ധിക്ക് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ച് അറിയുന്നതും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും എല്ലാം നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടി ചെയ്യുന്നത്? ആത്മാവിന്റെ പരിശുദ്ധിക്ക് വേണ്ടിയിട്ട്.
അല്ലെ? ആത്മാവിന്റെ പരിശുദ്ധി. അപ്പൊ ആത്മാവിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല, അല്ലെ? അപ്പൊ നാശം സംഭവിക്കുന്നില്ല. അപ്പൊ അടുത്ത ജന്മത്തിലായ ആത്മാവ് എന്ത് ചെയ്യും? 10 വരെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ ഓൾറെഡി. ഇപ്പൊ 11ാം തൊട്ട് പഠിക്കും. നമ്മൾ കണ്ടിട്ടില്ലേ ചില കുട്ടികൾ ഇപ്പൊ ഒരു 2 വയസ്സ് സംസാരിക്കാൻ അറിയുണ്ടാവില്ല, പക്ഷെ ചില ശ്ലോകങ്ങളൊക്കെ നന്നായിട്ട് ചൊല്ലണതൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ശ്ലോകങ്ങള് അത്രയും ബുദ്ധിമുട്ടുള്ള ശ്ലോകങ്ങളൊക്കെ ചൊല്ലുന്നത് കേട്ടിട്ടുണ്ടാവും. കാരണം കഴിഞ്ഞ ജന്മത്തിൽ അവരത് ബൈഹാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് ഈ ജന്മത്തിൽ ജസ്റ്റ് അത് കേൾക്കുമ്പോഴേക്കും അവർക്ക് അത് ഓർമ്മ വരും, അവർക്കത് ചൊല്ലാൻ പറ്റും. നമ്മളെ മുന്നിൽ അതിശയിപ്പിക്കുന്ന അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഉണ്ടാവും, ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതെന്തുകൊണ്ടാണ്? നമ്മൾ ചെയ്യുന്നതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് പിന്നത്തെ ജന്മത്തിൽ നമുക്കത് സംഭവിക്കുന്നത്. എന്തുമാത്രം? ഈ ആത്മീയമായ കാര്യങ്ങളിൽ. ഹരേ കൃഷ്ണ. അപ്പോ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഇനിയും എങ്ങനെയുള്ള യോഗിയാണ് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്ന് ഭഗവാൻ പറയാണ്. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മദഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് ഏറ്റവും അത്യുത്തമനായ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാന്റെ അഭിപ്രായത്തില് പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള യോഗിയാണ് ആര്? ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. മാത്രമല്ല ഭഗവാനോട് ദൃഢതമമായിട്ട് യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന, എപ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതിനും അത്തരത്തിലുള്ള യോഗിയാണ്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി ഭക്തിയോഗത്തെ കുറിച്ച് നമ്മൾ ഒന്നും കൂടി പറയാണ് ഇവിടെ. നമുക്കറിയാം, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, സത്യയുഗം 4 യുഗങ്ങളുണ്ട്. സത്യയുഗത്തില് ധ്യാനം, ത്രേതായുഗത്തില് യജ്ഞം, ദ്വാപര യുഗത്തിലെ വിഗ്രഹാധരത. അപ്പൊ 4 യുഗങ്ങളിലെ ഓരോ യുഗത്തിലും എന്തൊക്കെയാണ് നമ്മളിവിടെ പറയാണ്. സത്യയുഗത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മള് ധ്യാനമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ത്രേതായുഗം വന്നപ്പോ യജ്ഞമായി, ദ്വാപര യുഗം വന്നപ്പോ വിഗ്രഹാരാധനയായി. പക്ഷെ അത് കഴിഞ്ഞ് കലിയുഗം വന്നപ്പോ ഈ ഓരോ യുഗത്തിലും നമുക്കറിയാം, സത്യയുഗത്തിൽ 1 ലക്ഷം വർഷമായിരുന്നു ആയുസ്. അതിന് നമുക്ക് അത്രയും സമയം ഉണ്ടായിരുന്നു യജ്ഞങ്ങൾ നടത്താൻ. ത്രേതായുഗത്തിൽ എത്രയായിരുന്നു? 10,000 വർഷം ആയുസ്. അപ്പൊ അവിടെ യജ്ഞങ്ങൾക്കായിരുന്നു കൊടുത്തിരുന്നത് പ്രാധാന്യം, സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട്. ദ്വാപരയുഗം വന്നപ്പോ വിഗ്രഹാരാധനയായി, നമ്മുടെ ആയുസ് 1000 ആയിട്ട് കുറഞ്ഞു. പിന്നെ കലിയുഗം വന്നപ്പോ എന്തായി? ഹരിനാമ സങ്കീർത്തനം അല്ലെ? കലിയുഗത്തില് നമ്മള് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്? ഹരിയുടെ നാമം ജപിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കലിയുഗത്തിലെ യജ്ഞം എന്ന് പറയുന്നത് ഹരിനാമ സങ്കീർത്തനമാണ്. അപ്പൊ ഹരിനാമ സങ്കീർത്തനം നമുക്ക് പറയുന്നത് ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ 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 ഗതിരന്യത്തെ. കലിയുഗത്തില് ഭഗവാന്റെ നാമം ജപിക്കല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല, വേറൊരു വഴിയില്ല, വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞ. അപ്പൊ ഒരു കാര്യം 3 പ്രാവശ്യം പറഞ്ഞത് ഒരു സത്യമാണ് അല്ലെ? പരമമായ സത്യമാണ്. അപ്പൊ ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ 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 ഗതിരന്യതെ. കലിയുഗത്തില് ഭഗവാന്റെ നാമം ജപിക്കല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല എന്നാണ് അലിസന്തോപനിഷത്തിൽ പറയുന്നതാണിത്. ഇപ്പൊ നമ്മള് ഇത് ഭക്തിയോഗത്തിലൂടെ സാധാരണ നമ്മൾ അല്ലാതെ ചെയ്യുന്നത് കൊണ്ടുള്ള വ്യത്യാസം പറഞ്ഞതാണ്. ഇപ്പൊ നമ്മളൊരു സ്റ്റെപ്പ് കയറി പോകുമ്പോഴും ലിഫ്റ്റിൽ പോകുന്നതും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ പറഞ്ഞു. ഭഗവത് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നതിനെ കുറിച്ച്. അപ്പൊ നമ്മള് സ്റ്റെപ്പ് കയറി പോകുമ്പോൾ നമ്മൾ എന്താണ്? കഷ്ടപ്പാടുമാണ്, കുറെ സമയം എടുക്കും നമുക്ക് സ്റ്റെപ്പ് കയറി പോകാനായിട്ടില്ല, ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടു പോകും. പക്ഷെ ലിഫ്റ്റിൽ പോവാണെങ്കിലോ ടപ്പേന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ മുകളിലെത്തും. അതേപോലെയാണ് മറ്റുള്ള യോഗങ്ങള് സ്റ്റെപ്പ് കയറി പോകാം, ഭക്തിയോഗമാണ് ലിഫ്റ്റ്. ഭക്തിയോഗം ലിഫ്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ ഭഗവാന്റെ നാമം കലിയുഗത്തില് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞില്ല. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട്, കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം നമ്മൾ അത് അനുഷ്ഠിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ്? പെട്ടെന്ന് നമുക്ക് എന്ത് സാധിക്കും? മുകളിലെത്താനായിട്ട് സാധിക്കും. അല്ല നമ്മള് മറ്റുള്ളത് അനുസരിച്ച് പോകുകയാണെങ്കിലോ നമ്മൾ പതുക്കെ സ്റ്റെപ്പ് കയറി പോകുന്ന പോലെ പോയി ക്ഷീണിച്ച് അവശതയായിട്ട് നമ്മൾ അവിടെ എത്തും. അപ്പൊ അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്? ഭക്തിയോഗമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഭക്തിയോഗം ഭഗവാനിലേക്ക് നേരിട്ട് പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ് എന്ത്?
ഭക്തിയോഗം, കൃഷ്ണാവബോധത്തോടുള്ള ഭക്തിയുടെ സേവനങ്ങൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇത് ശാസ്ത്രീയമായ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ, ഈ പറഞ്ഞ അടിസ്ഥാന ഗ്രന്ഥങ്ങളിലെല്ലാം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത, ഇതിലൊക്കെ എന്തുണ്ട്? ഈ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ ഇതിലെല്ലാം നമുക്ക് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇനി നമ്മളെ ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചത് ആരാണെന്ന് പറയാണ് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു ആണ് കലിയുഗത്തിലെ 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ച് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചത്. അദ്ദേഹമാണ് ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഒരു ഭക്തനായിട്ട് അവതരിക്കുകയാണ് ചെയ്തത്. എങ്ങനെയായിരിക്കണം ഒരു ഭക്തൻ, എങ്ങനെയാണ് ഭഗവാനെ സമീപിക്കേണ്ടത്, ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം, ഒരു ഭക്തന്റെ മനോവികാരങ്ങള് നമുക്കും കൂടി മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആരായിട്ട് അവതരിച്ചത്? ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചത്. ഭഗവാൻ സ്വയം അവതരിച്ചിട്ടാണ് പറഞ്ഞത് എന്ത്? എന്റെ നാമം ജപിക്കാനായിട്ട്, ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് ഭഗവാൻ സ്വയം അവതരിച്ചിട്ടാണ് പറഞ്ഞത്. കലിയുഗത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. അപ്പൊ കലിയുഗത്തിന്റെ കാലഘട്ടത്തില് ആളുകൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ, അതായത് പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ദിവ്യ നാമങ്ങൾ, വിശുദ്ധ നാമങ്ങളെ ചൊല്ലണം. അത് നാരായണീയ സംഹിതയിൽ പറയുന്നതാണ്. അപ്പൊ കലിയുഗത്തിന്റെ കാലഘട്ടത്തില് ആളുകൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കണം എന്നാണ് പറയുന്നത്. ഇനിയോ എല്ലാ വേദസാഹിത്യങ്ങളുടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ ഈ എല്ലാ തരത്തിലുള്ള ശാസ്ത്രങ്ങളും വേദസാഹിത്യങ്ങളും തിരഞ്ഞാലും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെക്കാൾ ഗംഭീരമായിട്ടുള്ള രീതി കണ്ടെത്താനായിട്ട് കഴിയില്ല എന്ന് കലിസന്തോപനിഷത്തിൽ പറയുന്നതാണ്. ഏതൊരു ശാസ്ത്ര വേദ സാഹിത്യങ്ങൾ എടുത്തു നോക്കിയാലും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനേക്കാൾ ശ്രേഷ്ഠമായൊരു മന്ത്രം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. കലിസന്തോപനിഷത്തില് പറയുന്നതാണിത്. പിന്നെ എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെക്കുറിച്ച്, ഈ യുഗത്തെക്കുറിച്ച് ഒരു നല്ല ഗുണം ഇപ്പോഴും ഉണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാം. ശ്രീമദ് ഭാഗവതം 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാം ശ്ലോകത്തിൽ പറയുന്നതാണ്. കലിയുഗം എന്ന് പറഞ്ഞാൽ എന്താണ്? തെറ്റുകൾ നിറഞ്ഞിട്ടുള്ളതാണ് കലിയുഗം. പക്ഷെ എന്നാലും കലിയുഗത്തിൽ ഒരു നല്ല ഗുണമുണ്ട്. എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അതിലൂടെ ഭൗതികമായിട്ടുള്ള അടിമത്തത്തിൽ നിന്നെല്ലാതും ലീവ് ചെയ്തോളൂ ട്ടോ, മുക്തനാകാനായിട്ടും അതീന്ദ്രിയമായ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടാനും സാധിക്കും. പിന്നെ ഭഗവാൻ 10-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകത്തിൽ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ ഞാൻ തിരുനാമ ജപമാണ്. ഭഗവാൻ പറയുന്നുണ്ട് യജ്ഞങ്ങളിൽ ഞാൻ ആരാണ്? തിരുനാമ ജപമാണ്. അപ്പൊ കലിയുഗത്തില് ഭഗവാൻ നാമരൂപത്തിലാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ആരാണ്? യജ്ഞങ്ങളിലെ തിരുനാമ ജപമാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ ശിക്ഷാഷ്ടകത്തിൽ പറയുന്നതാണ്, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്, ജീവാത്മാവിന് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളില്ല. ഇവിടെ ഭഗവാന്റെ വിശുദ്ധ നാമം ചൊല്ലുമ്പോ ജീവാത്മാക്കൾക്ക് എല്ലാ തരത്തിലുള്ള ഭാഗ്യവും ഉണ്ടാകുന്ന പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ കൃഷ്ണ, ഗോവിന്ദ അങ്ങനെ നിരവധി പേരുകളുണ്ട്. ഭഗവാന്റെ നാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പൊ ഭഗവാന്റെ നാമം ചൊല്ലുമ്പോ എന്താണ് സംഭവിക്കുന്നത്? ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആ ഭക്തന് കിട്ടാണ് ചെയ്യുന്നത്. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഡൂസ് ഓഫ് ചാൻഡിങ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയാണ്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? മഹാമന്ത്രം ചൊല്ലുന്നതിനാണ് ചെയ്യേണ്ടത്. എന്തൊക്കെയാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് ചൊല്ലാൻ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? പഞ്ചതത്വ മന്ത്രം ചൊല്ലിരിക്കണം. പഞ്ചതത്വ മന്ത്രം എന്താണ്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ നിത്യാനന്ദ ശ്രീ ഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ. ഇതാണ് പഞ്ചതത്വ മന്ത്രം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര
ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. വാസാദി ഇവിടെ ഗൗരവ. ആരൊക്കെയാണത്? ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെ തന്നെ അവതാരമാണ്. ചൈതന്യ മഹാപ്രഭു. നിത്യാനന്ദൻ എന്ന് പറയുന്നത് ബലരാമനാണ്. അദ്വൈതാചാര്യർ എന്ന് പറയുന്നത് മഹാദേവനും വിഷ്ണുവും കൂടിയിട്ടുള്ള മഹാദേവന്റെ വിഷ്ണുവിന്റെയും കൂടിയിട്ടുള്ള ഒരു അവതാരമാണ്. പിന്നെ ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ്. ശ്രീവാസൻ എന്ന് പറയുന്നത് ആരാണ്? നാരദ മഹർഷിയാണ്. ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. ഈ 5 പേരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മഹാമന്ത്രം ചൊല്ലാനായിട്ട് തുടങ്ങുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഈ 5 പേരെ ഹരേ കൃഷ്ണ ലീവ് ചെയ്തോളൂ കേട്ടോ, സമയം 7:30 ആയില്ലേ? ഇത് എനിക്ക് തോന്നുന്നു ഒത്തിരി കൂടി ഉണ്ട്. ഇതും കൂടി പറഞ്ഞാലേ അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഈ 5 പേരെ പ്രണമിക്കണം എന്ന് പറയുന്നതിന് കാരണം, ഒന്നാമത്തത് നമ്മൾ പറഞ്ഞു നമുക്ക് കുറെ തെറ്റുകൾ നമുക്ക് സംഭവിക്കും. അപ്പൊ നമ്മള് മനുഷ്യരാണ്. നമ്മളിപ്പോ ചിലപ്പോ നാമം ചൊല്ലുമ്പോ തന്നെ മുഴുവനാവണമെന്നില്ല. ചിലപ്പോ അത് ചൊല്ലുന്ന സ്ഫുടത ഉണ്ടാവില്ല. നമുക്ക് കറക്റ്റ് ആയിട്ട് ചൊല്ലണമെന്നില്ല. അപ്പൊ തെറ്റുകൾ സംഭവിക്കും. അപ്പൊ അത്തരത്തിലുള്ള അപരാധങ്ങളിൽ നിന്ന് സംരക്ഷണം മഹാമന്ത്രം ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മൾ ഈ അപരാധങ്ങളിൽ നിന്ന് നമുക്ക് സംരക്ഷണം ലഭിക്കാനായിട്ട് എന്താവശ്യമാണ്? നമ്മൾ ഈ പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലണം. അപ്പൊ പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലുമ്പോ നമ്മൾ അറിയാതെ വരുന്ന തെറ്റുകൾ ഉണ്ടാവും നമ്മളിൽ. അതൊക്കെ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഈ പഞ്ചതത്വ മഹാമന്ത്രം ചെല്ലുന്നത് കൊണ്ട് സാധിക്കും. അതായത് ജപത്തിനിടയിൽ അറിയാതെ സംഭവിക്കുന്ന തെറ്റുകൾക്കും അപരാധങ്ങൾക്കും നമുക്ക് ക്ഷമ ലഭിക്കാനും അതിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനും നമ്മൾക്ക് എന്ത് ചെയ്യാം? പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലിയിട്ട് നാമജപം തുടങ്ങാം. പിന്നെ ഒരു കാരണം പറയുന്നത് കരുണ ലഭിക്കാൻ. ഭഗവാൻ കൃഷ്ണൻ നീതി നടപ്പാക്കുന്നവനാണ്. ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ്? നീതി നടപ്പാക്കുന്നവനാണ് ഭഗവാൻ കൃഷ്ണൻ. പക്ഷെ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് കാരുണ്യത്തിന്റെ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. ഭഗവാൻ എപ്പോഴും എന്താണ്? നീതി നിയമമൊക്കെ നോക്കിയിട്ട് ഭഗവാൻ പ്രവർത്തിക്കുള്ളൂ. പക്ഷെ കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭു അവതരിച്ചത് പതിതാത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് കാരുണ്യം, എല്ലാവരിലേക്കും കാരുണ്യം ചൊരിയാനായിട്ടാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിക്കുന്നത്. അപ്പൊ കാരുണ്യാണ് ഭഗവാൻ മുൻതൂക്കം കൊടുക്കുന്നത്, ചൈതന്യ മഹാപ്രഭു മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാരുണ്യം ലഭിക്കാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം നമുക്ക് അത്യാവശ്യമാണ്. കാരണം ഭഗവാൻ തെറ്റും ശരിയും നോക്കിയിട്ട് നമുക്ക് നീതി തരുള്ളൂ. പക്ഷെ ചൈതന്യ മഹാപ്രഭു നമ്മള് എങ്ങനെയാണോ നമ്മൾ അതേപടിയാണ് സ്വീകരിക്കുന്നത്. ഭഗവാൻ എങ്ങനെയാണ്? നമ്മളെ ശുദ്ധരാക്കിയതിന് ശേഷം നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ ചൈതന്യ മഹാപ്രഭു നമ്മുടെ മാലിന്യത്തോട് കൂടി എടുത്തിട്ട് നമ്മളെ ശുദ്ധരാക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ അവതാരം ചൈതന്യ മഹാപ്രഭു അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ജപം ഫലവത്താകാനായിട്ട് നേരിട്ട് മഹാമന്ത്രം ജപിക്കുന്നതിനേക്കാൾ ഈ പഞ്ചതത്വങ്ങളെ, ഈ 5 പേരെ വന്ദിച്ചുകൊണ്ട് നമുക്ക് നാമം ജപിക്കുകയാണെങ്കിൽ എന്തുണ്ടാവും? നമ്മുടെ ഹൃദയത്തെ പെട്ടെന്ന് തന്നെ ശുദ്ധീകരിക്കാനായിട്ട് ഈ ആചാര്യന്മാരുടെ സഹായവും നമുക്ക് ഉണ്ടാവും. അവരും നമ്മളെ സഹായിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ പഞ്ചതത്വ മഹാമന്ത്രം ചൊല്ലുമ്പോൾ ഈ 5 പേരെ പ്രണമിച്ചുകൊണ്ട് നമുക്ക് നാമജപം. ഈ മന്ത്രം എങ്ങനെയാണ് ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ആരുടെയോ മൈക്ക് ഡിസ്റ്റർബ് ആവുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ മന്ത്രം ചൊല്ലേണ്ട രീതി എങ്ങനെയാണ്? മന്ത്രം ശ്രവിക്കുക, മന്ത്രം കേൾക്കാൻ, അതായത് നമുക്ക് കേൾക്കേണ്ട രീതിയിലായിരിക്കണം നമ്മൾ മന്ത്രം ചൊല്ലേണ്ടത്. അത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതായത് നമ്മൾ പറയുന്നത് നമുക്ക് കേൾക്കണം. അപ്പൊ അങ്ങനെ കേൾക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ ചൊല്ലേണ്ടത്. ഓരോ പേരും വ്യക്തമായി ഹരേ കൃഷ്ണ രാമ എന്ന് ഉച്ചരിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ പേരും പറയുമ്പോഴും ഹരേ എന്നും കൃഷ്ണ എന്നും രാമ എന്നും വ്യക്തമായിട്ട് നമ്മൾ ഉച്ചരിച്ചിരിക്കണം. ആദരവോടെ ഭക്തിയോടെ ആയിരിക്കണം ഭഗവാന്റെ നാമം ജപിക്കേണ്ടത്. ആദരവോടെ ഭക്തിയോടെ ആയിരിക്കണം നമ്മൾ മന്ത്രം ജപിക്കേണ്ടത്. നിങ്ങൾക്ക് ഏത് സ്ഥലത്തും ജപം ചെയ്യാം. ഇരുന്നു കൊണ്ടോ നടന്നുകൊണ്ടോ ഏത് ദിശയിലും അഭിമുഖീകരിച്ചും ജപം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എവിടെ ഇരുന്നു കൊണ്ടും ഏത് സ്ഥലത്തും ജപം ചെയ്യാൻ സാധിക്കും. ഇരുന്നോ നടന്നോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജപം ചെയ്യാം. എപ്പോ വേണമെങ്കിലും നമുക്ക് മഹാമന്ത്രം ചെയ്യാം. എപ്പോ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? നാമം ജപിക്കാം. പക്ഷെ എന്നിരുന്നാലും അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രം ചൊല്ലാൻ ശുപാർശ ചെയ്യുന്നു. നമുക്ക് മന്ത്രം ചൊല്ലുന്നതിന് പ്രത്യേക സമയമില്ല, ഏത് സമയത്ത് നമുക്ക് ചൊല്ലാം. പക്ഷെ ഏറ്റവും നല്ല സമയം ഏതാണ്? ബ്രഹ്മമുഹൂർത്തത്തിലാണ്. അല്ലാത്ത സമയം നമ്മള് 10 എഫേർട്ട് എടുത്തു കഴിഞ്ഞാല് ബ്രഹ്മമുഹൂർത്തത്തില് 1 എഫേർട്ട് മതിയാവും അവിടെ. അപ്പൊ അതാണ് ആ സമയത്തിന്റെ വ്യത്യാസം. അതാണ് നമ്മൾ എപ്പോഴും ഏറ്റവും കൂടുതൽ ആ രാവിലത്തെ സമയത്തിന് പ്രാധാന്യം വരുന്നത്. കുളിക്കുന്നതിന് മുമ്പോ ശേഷമോ നിങ്ങൾക്ക് ജപം ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത്
കേട്ടില്ല. ഹരേ കൃഷ്ണ മാതാജി. ബ്രഹ്മമുഹൂർത്തം ആ സമയം ഒന്ന് പറയാമോ? ഇത് കഴിഞ്ഞിട്ട് മതിയോ? ഈ സ്ലൈഡ് ഒന്ന് അവസാനിച്ച ഇറങ്ങേണ്ടവർക്ക് ഇറങ്ങാം പ്രഭു. അപ്പൊ എന്നിട്ട് പറഞ്ഞു. മതി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ കുളിക്കുന്നതിന് മുമ്പോ ശേഷമോ നിങ്ങൾക്ക് ജപം ചെയ്യാം. അപ്പൊ നമുക്കിപ്പോ കുളിച്ചിട്ട് തന്നെ ജപിക്കണം എന്നൊരു നിർബന്ധമില്ല. കൈയും കാലും മുഖം കഴുകി വന്നിട്ടും നാമം ജപിക്കും. ഇപ്പൊ നമ്മൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് ജപിക്കാണ്. ഇപ്പൊ തണുപ്പുള്ള സ്ഥലമാണ്. ഇപ്പൊ രാവിലെ കുളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എന്ത് ചെയ്യാം? കൈയും കാലും മുഖം കഴുകിയിട്ട് നമുക്ക് ജപം തുടങ്ങാം. പിന്നെ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം? പിന്നെ നമ്മൾ നോർമലി ചെയ്യാൻ മതി. അപ്പൊ എന്നാല് അതായത് ജപത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് അർത്ഥം. മഹാമന്ത്രം ചൊല്ലുന്നതിനായി പിന്നെന്താ പറയണത്? എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. അപ്പൊ നമ്മള് എണ്ണം വെച്ചിട്ട് വേണം ജപം ചെയ്യാനായിട്ട്. ഇപ്പൊ 108 മുത്തുകളുള്ള ഒരു മാലയിലാണ് മഹാമന്ത്രം ചൊല്ലേണ്ടത്. അപ്പൊ നമ്മൾ എപ്പോഴും നാമം ജപിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവണം? ഒരു എണ്ണം ഉണ്ടാവണം, ഒരു കൗണ്ട് നമുക്ക് ഉണ്ടാവണം. ആ കൗണ്ട് വെച്ചിട്ടായിരിക്കണം നമ്മൾ ജപം ചെയ്യേണ്ടത്. അപ്പൊ മാലയിലായിരിക്കണം നമ്മൾ നാമം ജപിക്കേണ്ടത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും ദേവന്മാരുടെ കയ്യിലൊക്കെ ഒരു ജപമാല കണ്ടിട്ടുണ്ടാവും. ബ്രഹ്മദേവന്റെ കയ്യില് ഒക്കെ കണ്ടിട്ടുണ്ടാവും. എല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ 108 മുത്തുള്ളൊരു മാലയിലായിരിക്കണം നാം മഹാമന്ത്രം ജപിക്കേണ്ടത്. അത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും നമ്മൾ ജപിച്ചിരിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇറങ്ങിക്കോളൂ കേട്ടോ. സമയം ബുദ്ധിമുട്ടുള്ളവർ ഇറങ്ങിക്കോളൂ. ഇത് എന്തായാലും റെക്കോർഡ് ഉണ്ട്. ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്? ഇതും കൂടി ഉണ്ട്, ഈ ഒരു സെക്ഷനും കൂടി ഉണ്ട്. എന്തൊക്കെയാണ് മന്ത്രം ചെയ്യുമ്പോൾ ചെല്ലാൻ പാടില്ലാത്തത്, ചെയ്യാൻ പാടില്ലാത്തത്? മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലരുത്. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് നിർത്തരുത്. ഹരേ രാമ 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 ഹരേ ഹരേ. അതും കൂടി ആയാലേ ആ ഒരു മന്ത്രം കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പൊ മുഴുവനായിട്ട് നമ്മൾ ചൊല്ലണം, ഒരു ഭാഗം മാത്രം ചൊല്ലാൻ പാടില്ല. ജപമാലയിലെ കൃഷ്ണമുത്തിൽ മന്ത്രം ജപിക്കരുത്. അപ്പൊ ജപമാല നമ്മൾ കണ്ടു കഴിഞ്ഞാല് നമുക്ക് അറിയണം. അത് ജപമാല ഉള്ളവർക്ക് അറിയാൻ സാധിക്കും. ജപമാലയിലെ ഒരു മുത്ത് എങ്ങനെയാണ് വരുന്നത്? ഇങ്ങനെ ഒരു മുത്ത് ഉണ്ടാവും ജപമാലയിൽ. കണ്ടില്ല? അവിടെ ഒറ്റയ്ക്ക് ഒരു മുത്ത് നിൽക്കുന്നുണ്ടാവും. ആ മുത്തിനെ ഗുരുമുത്ത് എന്നാ പറയണത്. അത് ഗുരുമുത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ മുത്തുമല പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യില്ല? ജപം ചെയ്യില്ല. അതാണ് പറഞ്ഞത്. ജപമാലയിലെ മുത്തില് കൃഷ്ണമുത്തില് നമ്മൾ എന്ത് ചെയ്യില്ല? ജപം ചെയ്യാനായിട്ട് പാടില്ല. പുസ്തകം വായിച്ചോ പത്രം വായിക്കോ മന്ത്രം ചൊല്ലരുത്. TV, മൊബൈൽ തുടങ്ങിയ കാണുമ്പോഴും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? മഹാമന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നാമജപത്തിന്റെ ഗുണങ്ങൾ എന്ന് പറയാണ്. നാമജപം കൊണ്ട് മനസമാധാനം. ഫസ്റ്റത്തെ കാര്യം എന്താണ്? നാമജപം കൊണ്ട് മനസമാധാനം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. യഥാർത്ഥ സന്തോഷം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നാമജപത്തിലൂടെ നമുക്ക് മനസമാധാനം, നമുക്ക് ഇല്ലാത്തൊരു സംഭവം അതാണ് അല്ലെ. അത് നമുക്ക് എന്തിലൂടെ കിട്ടും? നാമജപത്തിലൂടെ കിട്ടും. പിന്നെ യഥാർത്ഥ സന്തോഷം അനുഭവിക്കാനും നമുക്ക് സാധിക്കും. ജ്ഞാനോദയം നമുക്ക് പിന്നെന്താ കിട്ടുന്നത്? ജ്ഞാനോദയം നമുക്ക് നേടാനും നമുക്ക് നാമജപത്തിലൂടെ സാധിക്കും. നമുക്ക് പിന്നെ ഒറ്റയ്ക്കോ കൂട്ടായിട്ടോ നമുക്ക് ഇരുന്നിട്ട് എന്ത് ചെയ്യാം? നാമം ജപിക്കാനായിട്ട് സാധിക്കും. എവിടെ വേണമെങ്കിലും ഇരുന്ന് ചെയ്യാം. ഇതൊക്കെ നമ്മൾ പറഞ്ഞു തന്നെയല്ലേ. അതെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ക്ലാസ് കഴിഞ്ഞു. ക്വസ്റ്റ്യൻ ആൻസർ കൂടി ഉണ്ട്. ക്വസ്റ്റ്യൻ ആൻസർ ഇരിക്കാൻ പറ്റുന്നവർ മാതാജി ജപമാല നമ്മൾ കുറെ യൂസ് ചെയ്യില്ലേ? ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വിരല് പിടിച്ച് ഇങ്ങനെ യൂസ് ചെയ്യില്ലേ? അപ്പൊ അതിൽ ചളി വരില്ലേ? ഹരേ കൃഷ്ണ. ഒന്ന് ക്വസ്റ്റ്യൻ ആൻസർ പറയാം നമുക്ക്. ഹരേ കൃഷ്ണ. നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ ആദ്യം നോക്കാം. നമുക്കൊന്ന് 6ാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസർ പറയാവുന്നു. യോഗയുടെ 8 പടികൾ. 8 പടികൾ ഏതൊക്കെയാണ്? നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാര, ധാരണ, ധ്യാനം, സമാധി അല്ലെ? ഏതൊക്കെയാണ് 8? നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ധാരണ, ധ്യാന, സമാധി അല്ലെ? അതാണ് 8 സ്റ്റെപ്പുകൾ. അടുത്തത് ബദ്ധനായ ആത്മാവിന്റെ മിത്രവും ആരാണ്? ബദ്ധനായ ആത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും തന്റെ മനസ്സ്. അടുത്തത് ആർക്കെല്ലാം യോഗിയാവാൻ കഴിയില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്. ആർക്കൊക്കെയാണ് യോഗിയാവാൻ കഴിയാത്തത്?
വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുന്നവർക്കും ഏറെ ഭക്ഷണം കഴിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും ഏറെ ഉറങ്ങുന്നവർക്കും യോഗ്യമാവാൻ സാധിക്കും. ഇല്ല. അതെ. ഇനി അടുത്തത്, സ്ഥിരതയില്ലാത്ത മനസ്സിനെ എങ്ങനെ കീഴടക്കാന്നാണ് ഭഗവാൻ പറഞ്ഞത്? യുക്തമായ പരിശീലനം കൊണ്ട് നിസ്സംഗത കൊണ്ടും പരിശീലനത്തിലൂടെ നിസ്സംഗതയിലൂടെ അല്ലെ സാധിക്കുന്ന ഭഗവാൻ പറഞ്ഞു തന്നു. 41ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്തിനെ കുറിച്ചാ പറഞ്ഞു തന്നത്? വീണ്ടും നീതിനിഷ്ഠം വീണ്ടും പുണ്യാത്മാക്കളുമായ ഭക്തി വീണ്ടും ജനിക്കണമെങ്കിൽ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങൾ, പുണ്യം ചെയ്തവർക്ക് ഉപരിലോകങ്ങൾ ആനന്ദം അനുഭവിക്കുന്നവർക്കും അസംഖ്യം സംവത്സരങ്ങൾ വാണതിന് ശേഷം നീതിനിഷ്ഠമായ പുണ്യാത്മാക്കളായ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും ജനിക്കും. ഈ ഭക്തി കാര്യങ്ങളിൽ ഇത് ചെയ്ത് നമുക്ക് തടസ്സം വന്ന് നമ്മൾ ചെയ്യാതെ ഇരിക്കുകയാണ്, എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നു പറഞ്ഞു? നമ്മുടെ ഭക്തന്മാരുടെ കുടുംബത്തില്, പുണ്യാത്മാക്കളുടെ കുടുംബത്തില്, എന്താ പറയാ ധനികരുടെ കുടുംബത്തില് ജന്മം എടുത്ത് നമുക്ക് വീണ്ടും എന്ത് സാധിക്കും? അവിടെ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് സാധിക്കും അല്ലെ? അതാണ് പറഞ്ഞത്. അതായത് നമ്മൾ ചെയ്യുന്നതിനൊരിക്കലും നഷ്ടം സംഭവിക്കുന്നില്ല, നമ്മൾ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് കിട്ടിയിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തത് എന്താ പറയുന്നത്? യോഗികളിൽ വെച്ച് ഉത്തമനായ യോഗി ആരാണ് പറയുന്നത്? യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനെ നിലകൊള്ളുകയും പ്രേമപൂർവ്വം ധ്യാനിക്കുകയും ചെയ്യുന്നു. പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനെ ധ്യാനിക്കുന്നു അല്ലെ? പറയുന്നുണ്ട് അല്ലെ? യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ യോഗിയാണെന്ന് ആ 47ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ എന്താണ് പറഞ്ഞ ശ്ലോകം പറയുന്നുണ്ടല്ലോ, യോഗികൾ വെച്ച് യോഗിന പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നവനാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത് അല്ലെ? പഞ്ചതത്വ മന്ത്രം എന്താണ്? ഹരേ ഹരേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ നിത്യാനന്ദ അത് ഗ്രൂപ്പിൽ ഇട്ടരാം, ഗ്രൂപ്പിൽ ഫോട്ടോ എടുത്ത് ഇട്ടരാം കേട്ടോ. അത് മഹാമന്ത്രം എങ്ങനെയാണ് ചെയ്യേണ്ടത്? മഹാമന്ത്രം എങ്ങനെ ഉച്ചത്തിൽ നമ്മളുടെ ചെവിക്ക് കേൾക്കുന്ന ഭാഗത്തിൽ ഉച്ചത്തിൽ കേൾക്കേണ്ട രീതിയിലായിരിക്കണം ചൊല്ലേണ്ടത്, വ്യക്തമായിട്ടായിരിക്കണം ചൊല്ലേണ്ടത് അല്ലെ? കൃഷ്ണ രാമ ഹരേ എന്നൊക്കെ കറക്റ്റ് ആയിട്ട് കൃത്യമായിട്ട് നമ്മൾ ചൊല്ലണം. പിന്നെ ആദരവോടും ഭക്തിയോടും കൂടിയിട്ട് ചൊല്ലണം. മഹാമന്ത്രം ചൊല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല? മുഴുവനായി ടിവി കണ്ടുകൊണ്ട് ചെയ്തുകൂടാ, പിന്നെ വേറൊന്നും ചെയ്തുകൂടാ. ഒരു മന്ത്രം ചൊല്ലുമ്പോൾ അത് മുഴുവനായിട്ട് ചൊല്ലണം, പകുതിക്ക് നിർത്താൻ പാടില്ല. പിന്നെ ടിവി കണ്ടുകൊണ്ടും മൊബൈൽ നോക്കിക്കൊണ്ടും പത്രം വായിക്കൊണ്ടും ചെയ്യാനായിട്ട് പാടില്ല അല്ലെ? നാമജപത്തിന്റെ ചിഹ്നങ്ങൾ എന്തൊക്കെയാണ്? മനസ്സമാധാനം, ജ്ഞാനോദയം, മനസ്സമാധാനം, പിന്നെ ഒരെണ്ണം കൂടി പറഞ്ഞല്ലോ, സന്തോഷം, ആനന്ദം അല്ലെ? ആനന്ദം അല്ലെ പറഞ്ഞത്? നമുക്ക് ആനന്ദം അല്ലെ? കൂട്ടായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് നാമജപം തുടങ്ങാം ഇനില്ലേ? 6ാമത്തെ അധ്യായമായി. അപ്പൊ നമുക്കിപ്പോ നാമജപത്തിന്റെ ഗുണങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലായി. പഞ്ചതത്വ മഹാമന്ത്രം ഗ്രൂപ്പിൽ ഇട്ടരും, കാരണം അത് അറിയാത്തവർക്ക് അത് ഗുണമായിരിക്കുമല്ലോ. പിന്നെ പ്രഭു ചോദിച്ചത് എന്താണ്? ബ്രഹ്മമുഹൂർത്തത്തിനെ കുറിച്ചല്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നത്? ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് സൂര്യോദയം ഉണ്ടാവുമല്ലോ, സൂര്യോദയത്തിന് ഏകദേശം 1.5 മണിക്കൂർ മുന്നത്തെ സമയമാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ എങ്ങനെയാണ് സാധാരണ വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളെ സൂര്യോദയം എത്ര മണിയാണോ വരുന്നത് അതിന് ഏകദേശം 1.5 മണിക്കൂർ മുന്നുള്ള സമയം വരെ. അപ്പൊ നമ്മൾ ശരിക്കും പറയുന്ന സമയം എന്ന് പറഞ്ഞാൽ 3:30 തൊട്ടൊക്കെ പറയും, നല്ല ടൈമാണെന്ന് പറയാം. പക്ഷെ ആ സമയത്തൊക്കെ നമ്മളിപ്പോ നമുക്ക് തന്നെ അറിയാം, ആ സമയത്തൊക്കെ നമ്മൾ എന്തെങ്കിലും ഇരുന്ന് വായിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് നല്ല ഓർമ്മ നിൽക്കും, അതിലെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എളുപ്പത്തിൽ നിൽക്കും നമ്മളെ ഉള്ളിൽ. വൈകുന്നേരം പഠിക്കുന്നതും രാവിലെ നമ്മൾ ആ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം വായിച്ചു നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് മൈൻഡിൽ നിൽക്കും നമുക്ക്. കാരണം നമ്മൾ ഫ്രഷ് ആയിട്ടിരിക്കുന്ന സമയം, നമുക്ക് വേറെ ഒന്നിനെ കുറിച്ച് ഒരു ചിന്തയില്ല. അപ്പൊ ആ സമയത്ത് ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്താണ്, അത് കൂടുതൽ എഫക്ട് ചെയ്യും. നമ്മൾ വൈകുന്നേരം 10 പ്രാവശ്യം ചെയ്യണത് രാവിലെ 1 പ്രാവശ്യം ചെയ്താൽ മതി എന്ന് പറയും, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിട്ട്. ഏറ്റവും നല്ല സമയമാണ് എന്ന് പറയും. ഹരേ കൃഷ്ണ. പിന്നെ വേറെ ആരെന്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു?